ശ്രീകൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൻ മംഗളൂരിന്റെ ലെവൽ 2 അധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणा रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणा ललिता श्रीविशाखान्वितां. हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोऽस्तुते. तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमः ॐ विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्ण हरे कृष्ण. हरे कृष्ण माताजी प्रणाम. हरे कृष्ण माताजी प्रणामम. हरे कृष्ण माताजी. കൃഷ്ണ അധ്യായം 17 ശ്രദ്ധാ വിഭാഗ യോഗ. അതായത് ശ്രദ്ധ എന്ന് പറഞ്ഞ വിശ്വാസം. അപ്പൊ അധ്യായം 17 ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസം. ഓരോ ഗുണത്തിൽ എങ്ങനെയാണ് ഓരോരുത്തരുടെയും വിശ്വാസം രൂപപ്പെടുന്നത് അതിനെ കുറിച്ചാണ് ഇപ്പൊ നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. പക്ഷെ അതിന് മുന്നേ നമ്മൾ ഇന്നലെ അധ്യായം 16 എന്ത് മനസ്സിലാക്കി? ദൈവാസുര വിഭാഗങ്ങൾ അല്ലെ, ദൈവ അസുര വിഭാഗങ്ങൾ. അതിലെന്താണ്? 2 തരം ശൗചം പറയുന്നുണ്ട്. ഏതൊക്കെയാണത്? ഏതൊക്കെയാണ് 2 തരം ശൗചം? ആന്തരികമായിട്ടുള്ള ശൗചവും ബാഹ്യമായിട്ടുള്ള ശൗചം. അപ്പൊ ആന്തരിക ശൗചം എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കുക. അതാണ് ആന്തരികമായിട്ടുള്ള ശൗചം എന്ന് മനസ്സിലാക്കി. പിന്നെ 4 യമനിയമങ്ങളെ കുറിച്ച് മനസ്സിലാക്കി. ഏതൊക്കെയാണ്? സത്യം, ദയ, ശൗചം, തപസ്. സത്യം, ശൗചം, ദയ, തപസ്. അപ്പൊ അതെന്താണ്? അത് സത്യം എന്ന് പറയുമ്പോൾ എന്താണ്? ചൂതുകളി. ആ ചൂതുകളിക്കുമ്പോൾ സത്യത്തെ ധർമ്മത്തിന്റെ 4 കാലുകളാണ്. അപ്പൊ ആ 4 കാലുകൾ നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ എന്താണ്? ധർമ്മത്തിന്റെ 4 കാലുകൾ നമ്മൾ എന്താ പറയാ, അത് ബ്രേക്ക് ചെയ്യുന്ന പോലെയാണ്. അപ്പൊ എന്താണ്? സത്യം എന്ന് പറയുമ്പോൾ ചൂതുകളി ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുക? സത്യം എന്നുള്ള ആ ഒരു കാല്, ധർമ്മത്തിന്റെ കാല് നശിക്കുകയാണ്. പിന്നെന്താണ്? അവിഹിത ബന്ധം പുലർത്തുമ്പോൾ എന്താണ്? ശൗചം. അങ്ങനെയുള്ള ഒരു ആ കാല് ധർമ്മത്തിന്റെ നഷ്ടപ്പെടാണ്. പിന്നെ ദയ, മാംസാഹാരം ഭക്ഷിക്കുമ്പോൾ എന്താണ്? ദയ എന്നുള്ള ആ ഒരു കാല് നഷ്ടപ്പെടും. പിന്നെ എന്താണ്? തപ എന്ന് പറയുമ്പോൾ തപസ്. അപ്പൊ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുമ്പോൾ ആ തപ എന്നുള്ള ആ കാല് നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ്, ധർമ്മത്തിന്റെ ഈ 4 കാലുകൾ. അപ്പൊ ഇത് യമാനിയമത്തിൽ വരും. അപ്പൊ നമ്മൾ ഇന്നലെ മനസ്സിലാക്കി 26 ദൈവിക ഗുണങ്ങൾ അല്ലെ. ആസുരിക ഗുണങ്ങൾ ഏതൊക്കെയായിരുന്നു? അത് 3 വാതിൽ. അത് 3 വാതിലുകളല്ലേ. നരകത്തിലേക്കുള്ള 3 വാതിലുകളാണ് കാമം, ക്രോധം, ലോഭം. ആസുരികമായിട്ടുള്ള ഗുണങ്ങൾ ഏതാ? 26 ദൈവിക ഗുണങ്ങൾ പറഞ്ഞില്ലേ. നിർഭയത, സത്വ സംശുദ്ധി, ഇങ്ങനെയുള്ള ലാളിത്യം, പരദൂഷണത്തിൽ വെറുപ്പ്, ഇതൊക്കെ ദൈവിക ഗുണത്തിൽ വരും. അപ്പൊ ആസുരിക ഗുണങ്ങൾ ഗർവ് ഉണ്ടായിരിക്കും, അഹങ്കാരം ഉണ്ടായിരിക്കും, ദർപ്പം, പാരുഷ്യം, ഭഗവാനിലെ വിശ്വാസം ഇല്ലാതിരിക്കുക, ഇതൊക്കെയാണ് ആ ആസുരിക ഗുണത്തിൽ വരുന്നത്. ഇപ്പോ പിന്നെ ജീവിത വിജയം കൈവരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? എന്താ ചെയ്യേണ്ടത് ജീവിത വിജയം കൈവരിക്കാൻ? ഉചിതനും ഒരു വിശ്വാസനുമായ വിശ്വാസിയുമായ ഗുരുവിനെ കൃഷ്ണപദത്തിലേക്ക് ഉയരാൻ
കിട്ടും. നമ്മൾ എന്താണ് ജീവിത വിജയം കൈവരിക്കണമെങ്കിൽ നമ്മൾ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കണം. പക്ഷെ അതിനെന്ത് വേണം? ഒരു വിശ്വാസ്യനായ ഒരു ഗുരുവിനെ നമ്മൾ സ്വീകരിക്കണം. അപ്പൊ ഈ ദൈവ ആസുര സ്വഭാവങ്ങളൊക്കെ എവിടെ നമുക്ക് ഈ സത്യയുഗത്തിൽ എവിടെ കണ്ടിരുന്നതെന്ന് വെച്ചാല് രണ്ട് ലോകങ്ങൾ തമ്മിൽ. അപ്പൊ രണ്ട് ലോകങ്ങളിലായിരുന്നു എന്താ പറയാ ദൈവിക ഗുണവും സത്യഗുണ എന്താ പറയാ ആസുരിക ഗുണവും ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നെ അത് ത്രേതായുഗം വരുമ്പോ എന്തായി? ഒരേ ലോകത്തില് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ രാമരാവണന്റെ കാര്യം നോക്കുക. പക്ഷെ അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞതാണ് സത്യയുഗത്തിൽ ഇപ്പോ എന്താണ് ഹിരണ്യാക്ഷ, പിന്നെ എന്താണ് ഹിരണ്യാക്ഷനെ വധിക്കാൻ വന്നത് ആരാണ്? വരാഹ രൂപത്തിലുള്ള ആ വിഷ്ണു രൂപം, വരാഹ ദേവന്റെ വരാഹ അവതാരം എടുത്തു വന്ന വിഷ്ണു. പിന്നെ എന്താണ് ദ്വാപരയുഗത്തിൽ വരുമ്പോ എന്താണ്? ഒരേ രാജ്യത്തിലെ ഒരേ കുടുംബത്തിലെ ഒരേ കുടുംബത്തിൽ രണ്ട് പേര് തമ്മിലാണ്, ജ്യേഷ്ഠനും അനിയനും തമ്മിലാണ് ആ എന്താ പറയാ ദൈവികമായിട്ടുള്ളതും ആസുരികമായിട്ടുള്ള ആ സ്വഭാവം നമ്മൾ കണ്ടത്. അപ്പൊ അതേ കലിയുഗത്തിൽ എങ്ങനെയാണ്? ഒരേ വ്യക്തിക്കുള്ളിലാണ് ദൈവികവും ആസുരികവുമായിട്ടുള്ള ഗുണങ്ങൾ. അപ്പൊ ഇപ്പൊ 3 ഗുണങ്ങൾ. ഇന്നത്തെ അധ്യായം എന്താ? ശ്രദ്ധ എന്ന് പറഞ്ഞ വിശ്വാസം. അപ്പൊ ഈ വിശ്വാസം എങ്ങനെയാണ് സത്വഗുണത്തിൽ, രജോ ഗുണത്തിൽ, തമോ ഗുണത്തിൽ ഓരോരുത്തരുടെ ആ പ്രവർത്തനങ്ങളും ഇതൊക്കെയെല്ലാം രൂപപ്പെടുത്തുന്നത് എങ്ങനെയാന്നുള്ളത് നമുക്ക് ഇന്ന് മനസ്സിലാക്കാം. അപ്പൊ 17 അധ്യായം ഇതിൽ 1 മുതൽ 7 ശ്ലോകം വരെ എന്താണ് പറയുന്നത്? ഒരാളുടെ ഗുണങ്ങൾ അയാളുടെ പ്രവർത്തനങ്ങളും വിശ്വാസവും ആരാധനയും നിർണ്ണയിക്കുന്നു. അപ്പൊ ഒരാളുടെ ഗുണം അത് സത്വമാണെങ്കിൽ സത്വഗുണത്തിലുള്ള കാര്യങ്ങളായിരിക്കും അദ്ദേഹം ചെയ്യുന്നത്. അതേപോലെ എന്താ പറയുക തമോ ഗുണത്തിലാണെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം വിശ്വാസവും തമോ ഗുണത്തിലുള്ളതായിരിക്കും. പിന്നെ 8-10 വരെയുള്ള ശ്ലോകങ്ങൾ എന്താ പറയുന്നത്? വ്യത്യസ്ത ഗുണങ്ങളിലെ ഭക്ഷണ രീതി. അപ്പൊ ഇവിടെ നമ്മൾ ഇന്ന് ഈ അധ്യായത്തില് എന്താണ് മനസ്സിലാക്കാൻ പോകുന്നത്? ആഹാരം, പിന്നെ എന്താണ് യജ്ഞം, തപസ്, ദാനം, ഈ കാര്യങ്ങളാണ് നമ്മൾ ഓരോ സത്വഗുണത്തിൽ എങ്ങനെയായിരിക്കും, രജോ ഗുണത്തിൽ എങ്ങനെയായിരിക്കും, പിന്നെ തമോ ഗുണത്തിൽ എങ്ങനെയായിരിക്കും, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോ സത്വഗുണത്തിലെ ഭക്ഷണ രീതി എങ്ങനെയാ, പിന്നെ തമോ ഗുണത്തിൽ എങ്ങനെ, രജോ ഗുണത്തിൽ ഇങ്ങനെ 3 രീതിയിൽ. അപ്പൊ 3 ഗുണത്തിലുള്ള ഭക്ഷണം, യജ്ഞം, തപസ്, ദാനം, ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. പിന്നെ 23-28 വരെയുള്ള ശ്ലോകങ്ങൾ ഉപസംഹാരം, കൺക്ലൂഷൻ എന്ന് നമ്മൾ പറയില്ലേ, അതാണ്. അപ്പൊ ഓം തത് സത്, അതിനെ അങ്ങനെയാണ് ഓം തത് സത്, അതിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇവിടെ അർജുനൻ ചോദിക്കാണ് ഭഗവാനോട്. ആദ്യത്തേത് അർജുനന്റെ ചോദ്യമാണ്. അർജുന ഉവാച യേ ശാസ്ത്രവിധിം ഉത്സൃജ്യ യജന്തെ ശ്രദ്ധയാൻവിതാഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമാഹോ രജസ്തമഃ. അർജുനൻ ചോദിക്കാണ്, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജസ് തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണപ്പെടുന്നത്? അപ്പൊ അവരിൽ ഏതാണ് കാണുന്നത്? അതായത് ഇപ്പോ ശാസ്ത്രവിധികളൊന്നും അനുസരിക്കില്ല, ആ ശാസ്ത്രത്തിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത് അതൊന്നും അനുസരിക്കാതെ, അതൊന്നും പിന്തുടരാതെ തങ്ങളുടെ ഇഷ്ടത്തിന്, സ്വന്തം ഇഷ്ടത്തിന്, അവരുടെ ഭാവന അനുസരിച്ച്, അവരുടെ സ്വന്തം സിദ്ധാന്തങ്ങൾ അനുസരിച്ച് ഇങ്ങനെ ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്തൊക്കെയായിരിക്കും? അവർ ഏത് ഗുണത്തിൽ വരും? സത്വത്തിൽ വരും, രജോ ഗുണത്തിൽ വരും, തമോ ഗുണത്തിൽ വരും? ഏതിലാണ് അവരിൽ എന്താണ് കാണാൻ കഴിയുന്നത് എന്നിപ്പോ അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്. ഒരു മനുഷ്യനെ ഈശ്വര ഭാവേന സങ്കല്പിച്ച് വിശ്വസിച്ച് പോരുന്നവരിൽ സത്വഗുണമോ രജസ്സോ തമസ്സോ ഏതാണ് മുന്നിട്ട് നിൽക്കുന്നത്? അവർക്ക് ജീവിതത്തിൽ പരിപൂർണത നേടാൻ കഴിയുമോ? യഥാർത്ഥ എന്താ പറയാ ജ്ഞാനികളായി പരമോന്നതിയിൽ എത്താനാവുമോ? ഇതൊക്കെയാണ് അർജുനന്റെ ചോദ്യങ്ങൾ. അതായത് ഒരു മനുഷ്യൻ ഇപ്പൊ ഈശ്വര ഭാവേന സങ്കല്പിച്ച് വിശ്വസിച്ച് പോരുന്നവരിൽ സത്വഗുണമോ രജോ ഗുണമാണോ തമോ ഗുണമാണോ ഏതാണ് മുന്നിട്ട് നിൽക്കുന്നത്? പിന്നെ ഇവർക്ക് ജീവിതത്തിൽ പരിപൂർണത നേടണമെങ്കിൽ അത് അവർക്ക് കഴിയുമോ? യഥാർത്ഥ എന്താ പറയാ ജ്ഞാനികളായി പരമോന്നതിയിൽ എത്താൻ അവർക്ക് സാധിക്കുമോ? വേദശാസ്ത്ര നിയമങ്ങളൊക്കെ അവർ അനുസരിക്കുന്നില്ലെങ്കിലും ഏതെങ്കിലും ഒന്നിൽ വിശ്വാസം ഉറപ്പിച്ച് എന്താ പറയാ ഈശ്വരാത്മരായോ അല്ലെങ്കിൽ മനുഷ്യരായോ അല്ലെങ്കിൽ ദേവന്മാരെയോ ഉപാസിച്ചു വന്നവരുടെ ആ പ്രയത്നത്തിന് സാഫല്യം ഉണ്ടാകുമോ? അപ്പൊ അവരിപ്പോ എന്താ പറയാ ചിലരെന്താണ് ഭഗവാനെ ഈശ്വരനെ ആരാധിക്കും, ചിലര് മനുഷ്യന്മാരെ ആരാധിക്കും, ചിലര് ദേവന്മാരെ ആരാധിക്കും. ഇങ്ങനെ പല ഉപാസന രീതികളുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ഉപാസിച്ചു വരുന്നവർക്ക് ആ പ്രയത്നത്തിന് എന്താണ് സാഫല്യം ഉണ്ടാകുമോ, അല്ലെങ്കിൽ സബലം കിട്ടും, അവർക്ക് സാഫല്യം കിട്ടുമോ? അപ്പൊ അതായത് സക്സസ് കിട്ടുമോ എന്നൊക്കെയാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. എന്നിങ്ങനെ അർജുനൻ ചോദിക്കും. ഇതൊക്കെ അർജുനന് തോന്നുന്ന ആ ഒരു സംശയങ്ങളാണ്. ഇപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാൻ ഉവാച ത്രിവിധ ഭവതി ശ്രദ്ധാ ദേഹിനാം സാ സ്വഭാവജ സാത്വികി രാജസി ചൈവ താമസി ചേതി താം ശൃണു. ഭഗവാൻ പറയുന്നു,
ശരീരസ്ഥനായ ജീവാത്മാവിന്റെ പൂർവാർജിത, അതായത് മുൻ ജന്മത്തിൽ നമ്മൾ എന്ത് ചെയ്തു, ആ പൂർവ്വ അർജിത എന്ന് പറഞ്ഞാൽ മുൻ ജന്മത്തിൽ നമ്മൾ എന്തൊക്കെ, നമ്മൾ പറഞ്ഞില്ലേ ആത്മാവ് ശരീരം ത്യാഗം ചെയ്യുമ്പോൾ എന്താണ് അത്, ആ സങ്കല്പങ്ങളെ അപ്പോൾ നമ്മുടെ ഈ ജീവിത സങ്കല്പങ്ങളെ മറ്റൊരു ശരീരത്തിലേക്ക് അത് കൊണ്ടുപോകുന്നു. കാരണം ഭൗതികമായ ഈ ദേഹം നഷ്ടപ്പെടുമ്പോഴും സൂക്ഷ്മമായ ഒരു ദേഹം ആത്മാവിന്റെ കൂടെ പോകുന്നു. അപ്പൊ അത് ഇപ്പൊ ഈ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണോ ചിന്തിച്ചിരുന്നത്, എന്തൊക്കെയാണോ നമ്മുടെ പെരുമാറ്റങ്ങൾ, ഏത് ഗുണത്തിലാണോ നമ്മൾ സ്ഥിതി ചെയ്തിരുന്നത്, അതൊക്കെ ആ സങ്കല്പങ്ങളൊക്കെ അത് മറ്റൊരു ശരീരത്തിലേക്ക് കൊണ്ടുപോകും. അപ്പൊ ഭഗവാൻ പറയുന്നു ശരീരസ്ഥനായ ജീവാത്മാവിന്റെ പൂർവാർജിത പ്രകൃതി ഗുണങ്ങൾക്ക് അനുസരിച്ച്, അപ്പോ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ഏത് ഗുണത്തിലാണോ സ്ഥിതി ചെയ്തിരുന്നത് അതനുസരിച്ച് അതിന്റെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമോ ആയിത്തീരുന്നു. ഇതേപറ്റി കേൾക്കൂ. അപ്പൊ ഭഗവാൻ പറയുന്നു പൂർവ്വജന്മത്തിൽ അവർ എന്തൊക്കെയാണോ കർമ്മങ്ങൾ ചെയ്തിരുന്നത്, ഏത് ഗുണത്തിലാണോ അവർ സ്ഥിതി ചെയ്തിരുന്നത്, അവരുടെ ബിഹേവിയർ, അവരുടെ പെരുമാറ്റങ്ങൾ, അവരുടെ അതൊക്കെ ഗുണങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങളൊക്കെ എന്തായിരുന്നു, അതിനനുസരിച്ച് അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ മറ്റൊരു ശരീരം കൈകൊള്ളുമ്പോഴും, അതാണ് പറയുന്നത് ശരീരസ്ഥനായ ജീവാത്മാവ്. അപ്പൊ വേറൊരു ശരീരം കൈകൊള്ളുമ്പോഴും നമ്മൾക്ക് എന്താ സംഭവിക്കുന്നത്, ആ വിശ്വാസം സാത്വികമായി തീരും, അല്ല എങ്കിൽ രാജസികമായിരിക്കും, അല്ല എങ്കിൽ അത് താമസികമായി. ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്ന്, അത് പൂർവ്വജന്മത്തിന്റെ കർമ്മം അനുസരിച്ചായിരിക്കും. ഇവിടെ എന്താ പറയുന്നത്, ഇവിടെ 3 കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഭക്തൻ, കാമി, ജ്ഞാനി. കാണുന്നുണ്ടല്ലോ, ഭക്തൻ, കാമി, ജ്ഞാനി. അപ്പൊ കാമി എന്ന് പറഞ്ഞ എന്താണ്, കാമമുള്ളവൻ. അതായത് കാമം എന്ന് പറഞ്ഞ ആഗ്രഹമുള്ളവൻ. കാമി എന്ന് പറഞ്ഞ ഇപ്പൊ കർമ്മങ്ങൾ ചെയ്യുന്നത്, കർമ്മയോഗം. ഇവിടെ എന്താ പറയുന്നത്, നമ്മൾ കർമ്മയോഗത്തെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ സെക്കൻഡിൽ ഇതെന്താണ്, ജ്ഞാനയോഗത്തെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ ഭക്തിയോഗത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ കർമ്മയോഗത്തിൽ എന്താണ്, ഒരു കാമി എന്ന് പറഞ്ഞ അവിടെ കർമ്മം ചെയ്യുന്നുണ്ട്, അതിന്റെ ഫലം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ആ ഫലോദ്ദിഷ്ട കർമ്മങ്ങൾ എന്താണ്, ഫല ഉദ്ദിഷ്ട കാമ്യ കർമ്മങ്ങൾ ചെയ്യുന്ന ആളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ള ആള് ഏത് ഗുണത്തിലാണ്, രജോ ഗുണത്തിൽ. കാരണം എന്താണെന്ന് വെച്ചാല് നമുക്കറിയാം രജോ ഗുണത്തിൽ എന്താണ്, അവര് ഫലോദ്ദിഷ്ട കർമ്മങ്ങൾ അല്ലെങ്കിൽ കാമ്യ കർമ്മങ്ങൾ ചെയ്ത് അവരെന്ത് ചെയ്യും, വീണ്ടും ജനിക്കുമ്പോൾ, അവരിപ്പോ ഈ ശരീരം ത്യാഗം ചെയ്ത് അടുത്ത ജന്മം എടുക്കുമ്പോഴും, അത് മനുഷ്യനായി ജനിക്കുമ്പോൾ അവരേതാണ്, വീണ്ടും ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ കാമ്യ കർമ്മങ്ങൾ ചെയ്യുന്ന കുടുംബത്തിൽ തന്നെയാണ് അവര് ജനിക്കുന്നത്. അപ്പൊ അവര് രാജസിക ഗുണമാണ്, അവർ ജനിക്കുമ്പോഴേ അവരുടെ ഉള്ളിൽ എന്തായിരിക്കും, രാജസിക ഗുണം ഉണ്ടായിരിക്കും. കാരണം നമ്മൾ പറഞ്ഞില്ലേ പൂർവാർജിത കർമ്മ പ്രകൃതി അനുസരിച്ച്, കാരണം അവർ ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ടായിരിക്കും മരിക്കുന്നത്. അപ്പോ വീണ്ടും അവർ അങ്ങനെയുള്ള കുടുംബത്തിൽ തന്നെയാണ് ജനിക്കുന്നത്. അപ്പൊ അവരുടെ ഗുണം ഏതായിരിക്കും, രജോ ഗുണമായിരിക്കും. അപ്പൊ അവര് രജോ ഗുണത്തിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യും, കർമ്മം ചെയ്യും. ആ കർമ്മം ചെയ്യുമ്പോൾ എന്താണ്, കർമ്മത്തിന് ആസക്തി ഉണ്ട്, അതിന്റെ ഫലത്തിന് ആസക്തി ഉണ്ട്. അപ്പൊ അവർക്ക് എന്ത് കിട്ടും, കാമം. അതാണ് കാമം എന്ന് പറഞ്ഞ ആഗ്രഹമുണ്ട്. കർമ്മം ചെയ്യുന്നു, ഫലത്തിന് കാമം, ആഗ്രഹമുണ്ട്. അപ്പൊ അവരെവിടെ പോവും, സ്വർഗലോകം. അതായത് അവരിപ്പോ ചിലപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, രാജാവിനെ കുറിച്ച് പഠിച്ചു, എന്താണ്, ദാനമൊക്കെ ചെയ്ത് എനിക്ക് സ്വർഗം വേണം, സ്വർഗപ്രാപ്തിക്കായിട്ട് ഗോദാനം ചെയ്യണം എന്നാണ് രാജാവ് ചെയ്തല്ലേ. അപ്പൊ ആ രജോ ഗുണമാണത്. നമുക്കൊരു ആഗ്രഹം ഉണ്ട്, സ്വർഗലോക പ്രാപ്തി എന്നുള്ള ആഗ്രഹം വെച്ച് നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എന്താ കിട്ടുക, നമുക്ക് സ്വർഗലോകം കിട്ടും. അപ്പൊ അവിടെ രജോ ഗുണത്തിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് കാമി എന്ന് പറയുന്നത്, കാരണം അവിടെ ആഗ്രഹമുണ്ട്. അതിനേക്കാൾ കുറച്ച് മെച്ചപ്പെട്ടത് എന്ന് പറയുമ്പോൾ ജ്ഞാനി, ജ്ഞാനയോഗത്തിൽ. ഈ ജ്ഞാനി എന്താ ചെയ്യുന്നത്, അവര് സ്ഥിതി ചെയ്യുന്നത് സത്വഗുണത്തിലാണ്. ഈ കാമി രജോ ഗുണത്തിലാണെങ്കിൽ ജ്ഞാനി എവിടെയാണ്, സത്വഗുണത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഈ സത്വഗുണത്തിൽ എന്താ പ്രത്യേകത, അവർക്ക് ജ്ഞാനം വർജിക്കും. അവര് ജ്ഞാനം, ഈ വേദങ്ങളെല്ലാം പഠിച്ച് നമ്മൾ പറഞ്ഞില്ലേ 3 രീതിയിലാണ് ഭഗവാനെ മനസ്സിലാക്കുന്നത്. ഏതൊക്കെ രീതി, ഫസ്റ്റ് ബ്രഹ്മൻ, പരമാത്മാവ്, പിന്നെ ഭഗവാൻ. അപ്പൊ ഈ ജ്ഞാനിയാണ് ആദ്യത്തെ സ്റ്റേജ്. നമ്മൾ പറഞ്ഞില്ലേ ഫസ്റ്റ് സ്റ്റേജ് ഏതാണ്, ബ്രഹ്മം. ഭഗവാനെ ബ്രഹ്മം എന്ന് മനസ്സിലാക്കുന്ന ആദ്യത്തെ സ്റ്റേജ് ആരുടെയാണ്, ജ്ഞാനിയുടെ. അവര് സത്വഗുണത്തിലാണ്. അപ്പൊ സത്വഗുണത്തിൽ നിന്നുകൊണ്ട് ഭഗവാന്റെ ആദ്യത്തെ ഘട്ടമാണ്, ആദ്യത്തെ സ്റ്റേജ് ആണ് അത് മനസ്സിലാക്കുന്നത്. അപ്പൊ അവർ അതാണ് മനസ്സിലാക്കുക, അതായത് വ്യക്തിശൂന്യ ബ്രഹ്മം, ആ വ്യക്തിശൂന്യ ബ്രഹ്മത്തെയാണ് അവര് ആരാധിക്കുന്നത്. അപ്പൊ അവര് ജ്ഞാനം അർജിക്കും. എന്നിട്ട് അവരുടെ ആഗ്രഹം എന്താണ്, മുക്തി. അവർക്ക് എന്താണ്, ജ്ഞാനിക്ക് ആഗ്രഹം, മുക്തി വേണം. അപ്പോ ജ്ഞാനി സത്വഗുണത്തിലാണ്, അവരുടെ ആഗ്രഹം ജ്ഞാനം അർജിക്കും, അവരുടെ ആഗ്രഹം മുക്തി. അവിടെയും ആഗ്രഹമുണ്ട്, എന്താണ്, മുക്തിക്ക് വേണ്ടിയിട്ടുള്ള ആഗ്രഹമുണ്ട്. അതായത് ബ്രഹ്മൻ എന്നുള്ള ആ വ്യക്തിശൂന്യ ബ്രഹ്മത്തിലേക്ക് ലയിക്കാനാണ് അവർ ആഗ്രഹിക്കുക. അപ്പൊ അത് സായുജ്യ മുക്തി എന്ന് പറയും. ഈ ജ്ഞാനികൾ ആഗ്രഹിക്കുന്ന മുക്തി ഏതാണ്, അവിടെ സായുജ്യ മുക്തി, ബ്രഹ്മത്തിലേക്ക് അവര് ലയിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇത് സത്വഗുണത്തില്. കാമികള് രജോ ഗുണത്തില്. പിന്നെ ഇപ്പൊ ഭക്തൻ കുറിച്ച്, ഭക്തൻ എന്താണ്, ശുദ്ധ സത്വം, വെറും
സത്വമല്ലാതെ ശുദ്ധസത്വം. കാരണം 3 ഗുണങ്ങൾക്കും മുകളിലാണത്. ശുദ്ധസത്വം എന്ന് പറയുമ്പോൾ 3 ഗുണങ്ങൾക്കും മുകളിലാണ്. അതാണ് പറയുന്നത് നമ്മൾ ഗുണാതീത. നമ്മൾ പറഞ്ഞില്ലേ വസുദേവ അവസ്ഥ, നമ്മൾ പറഞ്ഞു 3 ഗുണങ്ങൾക്കും മുകളിലേക്ക് നിൽക്കുമ്പോൾ അത് ഗുണാതീത അവസ്ഥ. അതായത് ശുദ്ധസത്വ, വിശുദ്ധ സത്വ, വസുദേവ സത്വ, ഇതൊക്കെ തന്നെ അതിന് പറയാം. അപ്പൊ ഈ ശുദ്ധസത്വ അത് 3 ഗുണത്തിലും പെടുന്നില്ല. അപ്പൊ ഭക്തൻ എന്താ ചെയ്യുന്നത്? ഭക്തൻ അവിടെ കർമ്മം ചെയ്യുന്നുണ്ട്. അവിടെ എന്താണ്? കർമ്മം ചെയ്താലും അത് അകർമ്മമാണ്, അത് ഭഗവാന് വേണ്ടിയിട്ടാണ് സമർപ്പിക്കുന്നത്. അവിടെ കർമ്മം ചെയ്താലും കർമ്മവും പിന്നെ ഫലം ഉണ്ടെങ്കിലും ആ ഫലം എന്താണ്? ഭഗവാന് വേണ്ടി സമർപ്പിക്കുകയാണ്. അപ്പൊ അത് അവർക്ക് ബന്ധിപ്പിക്കുന്നില്ല. ഒരു ഭക്തനെ കർമ്മമാകട്ടെ, ആ കർമ്മത്തിന്റെ ഫലമാകട്ടെ ഭക്തനെ ബന്ധിച്ചു വെക്കുന്നില്ല. അത് വിശുദ്ധ സത്വത്തിലാണ്. അപ്പൊ അവരെന്താ ചെയ്യുന്നത്? ഭക്തിയാണ് ചെയ്യുന്നത്. അവര് ഭക്തി എന്ന് പറയുമ്പോൾ നമുക്കറിയാം അവിടെ സേവനമുണ്ട്. ഭക്തിയുത സേവനങ്ങളാണ് അവർ അനുഷ്ഠിക്കുന്നത്. അവരെന്താണ്? അവർ പ്രേമം കൊണ്ട്, നമ്മൾ ഭഗവാൻ പറഞ്ഞിട്ടില്ലേ പത്രം പുഷ്പം ഫലം തോയം, എങ്ങനെ തരണം? ഭക്തിയോടെ. ഭക്തിയാമാം അഭിജാനാതി. ഭഗവാനെ ഭക്തി കൊണ്ട് മാത്രം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഭക്തിയാ പ്രയച്ഛതി. ആ ഭക്തി കൊണ്ട് ഭഗവാന് കൊടുക്കുമ്പോൾ ഭഗവാൻ സ്വീകരിക്കും. അപ്പൊ പ്രേമം ഉണ്ടായിരിക്കും. അവർ ഭക്തി അനുഷ്ഠിക്കുമ്പോൾ, ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുമ്പോൾ അവരുടെ എന്തുകൊണ്ടാണ് അവർ ചെയ്യുന്നത്? അവർ പ്രേമം, ഭഗവാനോടുള്ള ആ പ്രേമം ഉണ്ടായിരിക്കും. അവിടെ അന്യോന്യ ബന്ധമുണ്ട്, പരസ്പര ബന്ധമുണ്ട്. കാരണം അവര് ഭഗവാനെ, ലാസ്റ്റ് സ്റ്റേജ് എന്താണ്? ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. അപ്പൊ ആ ലാസ്റ്റ് സ്റ്റേജ് ഭഗവാനെ മനസ്സിലാക്കുന്ന ആ അവസാനത്തെ ഘട്ടമാണ് ഭഗവാന്റെ ആ ശ്യാമസുന്ദര രൂപം. ഈ ഭക്തൻ എപ്പോഴും ഭഗവാന്റെ ദ്വിഭുജധാരിയായിട്ടുള്ള ആ രൂപത്തിലാണ് അവരുടെ ശ്രദ്ധ ഉണ്ടാകുക. അവരപ്പൊ ആ രീതിയിലാണ് ഭഗവാനെ അവര് ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്നത്. അപ്പൊ അവിടെ സംബന്ധ, അഭിധേയ, പ്രയോജനം. അപ്പൊ ഭഗവാന്റെ അടുത്തേക്ക് എങ്ങനെ ഒരു ഭക്തനെ എത്തിക്കണം എന്നുള്ളത് ആ ഒരു ബുദ്ധി സവിശേഷത ഭഗവാൻ തന്നെ നൽകുമാർക്ക് ഭക്തന്. കാരണം ഉള്ളില് ഭഗവാൻ പരമാത്മാവായിട്ട് പ്രവർത്തിക്കുകയും പിന്നെ ഉള്ളിലിരുന്നു കൊണ്ട് എന്താ പറയാ ചൈത്യ ഗുരുവായിട്ടും പുറത്തു നിന്നും ഒരു ആധ്യാത്മിക ഗുരുവായിട്ടും ഭഗവാൻ തന്നെയാണ് ഭക്തന്റെ മുന്നിലേക്ക് വരും. അങ്ങനെ ആ കൃഷ്ണനെ പ്രാപിക്കുക എന്നുള്ളതാണ് ഒരു ഭക്തന്റെ ലക്ഷ്യം. അപ്പൊ 3 പേരുടെ ലക്ഷ്യം എന്താണ്? കാമി എന്ന് പറഞ്ഞ രജോ ഗുണത്തിലാണ് ലക്ഷ്യം എന്താണ്? സ്വർഗലോകം. ജ്ഞാനി എന്ന് പറയുമ്പോൾ ബ്രഹ്മൻ, അവരുടെ ലക്ഷ്യം എന്താണ്? അതായത് സത്വഗുണത്തിലാണ്. അവർ ജ്ഞാനമർജിക്കും, അവർക്ക് മുക്തി വേണം. ബ്രഹ്മത്തിലേക്ക് ലയിക്കുന്നത്. ഒരു ഭക്തൻ ശുദ്ധ സത്വത്തിൽ ഉണ്ടായിരിക്കും, ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കും, പ്രേമം ഉണ്ടായിരിക്കും അവിടെ ഭഗവാനോട്. അവര് കൃഷ്ണനെ പ്രാപിക്കാനാണ് അവര് ശ്രമിക്കുന്നത്. അപ്പൊ 3 പേരുടെയും ആ ലക്ഷ്യത്തെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. മനസ്സിലായോ ഇത്? ഓക്കെ. പ്രകൃതിയുടെ ഒരു പ്രത്യേക ഗുണത്തിലുള്ള അന്ധവിശ്വാസം കൊണ്ട് ആർക്കും എന്താ പറയാ പരിപൂർണത നേടാൻ കഴിയില്ല എന്നർത്ഥം. അതായത് എന്താ പറയാ ഒരു അന്ധവിശ്വാസം നമുക്കിപ്പോ ഈ പ്രകൃതിയുടെ ഒരു പ്രത്യേക ഇപ്പോ സത്വഗുണത്തെക്കുറിച്ചോ അല്ലെങ്കിൽ രജോ ഗുണത്തെക്കുറിച്ചോ അല്ലെങ്കിൽ തമോ ഗുണത്തെക്കുറിച്ചോ നമുക്കൊരു അന്ധവിശ്വാസം ഉണ്ടായത് കൊണ്ട് മാത്രം നമുക്ക് പരിപൂർണത നേടിയെടുക്കാൻ കഴിയില്ല എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവായി എന്താ പറയാ സഹവസിച്ച് സശ്രദ്ധമായും ഉയർന്ന ഒരു ഗുണത്തിലേക്ക് സ്വയം ഉയർത്തപ്പെടാം. അപ്പൊ നമുക്ക് എന്താണ്? ഒരു ഗുരു ഉണ്ടാകുമ്പോൾ, അതായത് ആധ്യാത്മിക ഗുരു ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഒരു സത്വഗുണത്തിലേക്ക് നമുക്ക് ഉയരാൻ പറ്റുള്ളൂ. അപ്പൊ സത്വഗുണത്തിൽ നിൽക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ആ വിശുദ്ധ സത്വം, നമ്മൾ പറഞ്ഞില്ലേ, ആ ശുദ്ധ സത്വത്തിലേക്ക് നമുക്ക് ഉയരാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് നമ്മുടെ അന്ധവിശ്വാസങ്ങൾ നമ്മളെ അവിടേക്ക് എത്തിക്കില്ല. ആ വിശുദ്ധ സത്വത്തിലേക്ക് അന്ധവിശ്വാസങ്ങളൊന്നും നമ്മളെ എത്തിക്കില്ല. കാരണം നമ്മൾ എന്താ പറയാ വേദ നിയമങ്ങൾ അനുസരിച്ച്, വേദഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ ധാർമ്മിക ഗ്രന്ഥങ്ങൾ അനുസരിച്ച് അതിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് അതേപടി നമ്മൾ ആ ഗുരുവിൽ നിന്ന് കേട്ടറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അത് ആ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ ആ ഗുരുവിന്റെ സജ്ജന സംസർഗം കിട്ടുമ്പോൾ മാത്രമാണ് നമുക്ക് ഉയർന്ന ഗുണം, ഏതാണ് ഉയർന്ന ഗുണം? ശുദ്ധസത്വം. അതിലേക്ക് ഉയരാൻ നമ്മളെ കൊണ്ട് കഴിയുക. സത്വാനുരൂപാ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോയ യച്ഛദ്ധ സ ഏവ സഹ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന അനുസരിച്ച് അല്ലയോ ഭരതശ്രേഷ്ഠ ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു, ഇപ്പൊ നമ്മൾ സത്വഗുണത്തിലാണെങ്കിൽ സത്വഗുണത്തിലുള്ള പെരുമാറ്റങ്ങളായിരിക്കും നമ്മൾ കാണിക്കുക. അതേപോലെ നമ്മുടെ വിശ്വാസം എന്തായിരിക്കും? സത്വത്തിലായിരിക്കും. സത്വഗുണത്തിലുള്ള വ്യക്തികളുടെ പെരുമാറ്റം വ്യത്യസ്തമാണ്, അവരുടെ വിശ്വാസം വ്യത്യസ്തമായിരിക്കും. അവർ ചെയ്യുന്ന അവർ കഴിക്കുന്ന ഭക്ഷണ രീതി, അവർ ചെയ്യുന്ന യജ്ഞങ്ങൾ, അവർ ചെയ്യുന്ന ദാനം, തപസ് എല്ലാം വ്യത്യാസം ഉണ്ടായിരിക്കും. ഓരോ ഗുണത്തില് എങ്ങനെയൊക്കെയാണോ സ്ഥിതി ചെയ്യുന്നത്, ഏതൊക്കെ ഗുണത്തിലാണ്. അതുകൊണ്ടാണ് നമുക്ക് ഒരു വ്യക്തിയെ കാണുമ്പോൾ, അവരുടെ പെരുമാറ്റങ്ങൾ കാണുമ്പോൾ അവർ ഏത് ഗുണത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം അത് എവിഡന്റ് ആയിരിക്കും. അതായത് അവരുടെ ആ പെരുമാറ്റത്തിൽ അത് തെളിഞ്ഞു കാണാതിരിക്കും നമുക്ക്. അവരുടെ ആഹാര രീതി ആയിക്കോട്ടെ, അവരുടെ പെരുമാറ്റമായിരിക്കട്ടെ, അവരുടെ യജ്ഞങ്ങൾ, അവർ ചെയ്യുന്ന അനുഷ്ഠിക്കുന്ന തപസ്, വ്രത ആചരണങ്ങൾ, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് അവർ ഏത് ഗുണത്തിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഭഗവാൻ അതാ പറയുന്നത്,
അവർ ഏത് ഗുണത്തിലാണോ പ്രകൃതിയുടെ ഗുണം അനുസരിച്ച് ഏത് ഗുണത്തിലാണോ അവർ സ്ഥിതി ചെയ്യുന്നത്, അതനുസരിച്ചായിരിക്കും അവരുടെ ആ ഒരു വിശ്വാസം, അതാണ് ശ്രദ്ധ എന്ന് പറഞ്ഞ വിശ്വാസം രൂപപ്പെടുന്നത്. ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല. സത്വഗുണത്തിലുള്ള വ്യക്തി വേറെ മാതിരി ആയിരിക്കും, അതേപോലെ തമോ ഗുണത്തിലുള്ള വ്യക്തി വേറെ രീതിയിലായിരിക്കും അദ്ദേഹത്തിന്റെ വിശ്വാസം. അങ്ങനെയാണ് അവർ വളർത്തിയെടുക്കുന്നത്. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ടാണ് ആ ഓരോരുത്തരും ഈ ഭൗതിക പ്രകൃതിയിൽ നിന്നുകൊണ്ട് എല്ലാവർക്കും ഭഗവാൻ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ആർക്ക് ഏതൊക്കെയാണോ ഇഷ്ടം ആ ഗുണത്തിൽ അവർ സ്ഥിതി ചെയ്യുന്നു. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ എന്താണ്, ആ രീതിയിലുള്ള വിശ്വാസമാണ് അവരിലെ രൂപപ്പെടുന്നത്. അപ്പൊ നമുക്ക് കാണുമ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റും. അതാണ് ഭഗവാൻ പറഞ്ഞത്, ഗുണങ്ങൾക്ക് അനുസരിച്ച് അവരുടെ ആ ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളതെന്ന് നമുക്ക് പറയാൻ പറ്റും. അതാണ് ഓരോ രീതിയിലുള്ള ഗുണങ്ങൾ രൂപപ്പെടും. യഥാർത്ഥ മതവിശ്വാസത്തിന്റെ എന്താ പറയാ ശുദ്ധ സാത്വികതയിലാണ് ഉള്ളത്. അപ്പോ യഥാർത്ഥമായിട്ട് മതവിശ്വാസത്തിന്റെ സത്ത് എന്താണ്, എവിടെയാണുള്ളത്? ശുദ്ധ സാത്വികത. അതാണ് ഉണ്ടാവേണ്ടത് ഒരു ജീവസത്ത ഭൂമിയിലേക്ക് വരുമ്പോ. അതും എന്താ മുൻജന്മത്തിന്റെ അവരുടെ ആ കർമ്മവാസന അനുസരിച്ച് അവർക്ക് വേറെ ഒരു എന്താ പറയാ, ഇപ്പൊ ചിലപ്പോ തമോ ഗുണത്തിൽ ഉണ്ടായിരിക്കാം, ചിലപ്പോ രജോ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ നമുക്ക് ഒരു വിശ്വാസ്യനായ ഒരു ഗുരുവിന്റെ ആ സഹായത്താൽ നമുക്ക് ഉയരാൻ പറ്റും. ഏതിലേക്ക്? ആദ്യം നമുക്ക് സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യാൻ പറ്റും. പിന്നീട് നമുക്ക് ഭക്തി സേവനം അനുഷ്ഠിച്ചുകൊണ്ട് നമുക്ക് ശുദ്ധ സത്വത്തിലേക്ക് ഉയരാൻ പറ്റും. അപ്പൊ ഹൃദയത്തിന്റെ ബാധയ്ക്ക് അനുസരിച്ച് വ്യത്യസ്ത പ്രമാണങ്ങളെ നാം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഹൃദയത്തിന്റെ ബാധയ്ക്ക് അനുസരിച്ച്, നമ്മുടെ ഹൃദയത്തിലെ ബാധ എത്രയുണ്ടോ അതിനനുസരിച്ച് വ്യത്യസ്ത പ്രമാണങ്ങളെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. വിവിധ വിശ്വാസങ്ങൾക്ക് അനുയോജ്യമായി, വിവിധ വിശ്വാസം, അതാണ് വിശ്വാസങ്ങൾക്ക് അനുയോജ്യമായി വെവ്വേറെ ആരാധനാ ക്രമങ്ങളുണ്ട്. അതിപ്പോ ഭഗവാൻ പറഞ്ഞു തരും ഏതൊക്കെയാണ്. ഇപ്പൊ സത്വഗുണത്തിലുള്ളവർ എങ്ങനെ ആരാധിക്കും, രജോ ഗുണത്തിലുള്ളവർ എങ്ങനെ ആരാധിക്കും, തമോ ഗുണത്തിൽ. അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോഴും അവർ മാറില്ല. കാരണം എന്താണ്, അത് അവരുടെ വിശ്വാസമാണ്. അത് ഓരോ ഗുണത്തിൽ അവർ നിൽക്കുമ്പോൾ ആ ഗുണത്തിന്റെ എന്താ പറയാ, ആ സമ്പർക്കത്താൽ അവർക്ക് ആ വിശ്വാസം രൂപപ്പെടുകയാണ്. അതിപ്പോ അവർക്ക് തിരുത്താൻ പറ്റില്ല. അവർക്ക് എന്താണ്, ആ വിശ്വാസം സ്ട്രോങ് ആയിരിക്കും. അപ്പൊ അവരുടെ ആരാധനാ രീതിയും വ്യത്യാസം ഉണ്ടായിരിക്കും. അതാണ് ഇപ്പൊ ഭഗവാൻ പറഞ്ഞു തരാൻ പോവാണ് എങ്ങനെയാന്നുള്ളത്. ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയാണ് എങ്ങനെ അവർ ചെയ്യുന്നു. യജന്തേ സാത്വിക ദേവൻ യക്ഷരക്ഷാംസി രാജസാഹ പ്രേതാൻ ഭൂതഗണാംശാന്യേ യജന്തേ താമസാ ജനാഹ. ഇവിടെ 3 രീതിയിൽ, അതായത് സത്വഗുണക്കാർ എങ്ങനെ അവർ ആരാധിക്കും, രജോ ഗുണക്കാർ എങ്ങനെ ആരാധിക്കും, തമോ ഗുണക്കാർ, അതായത് സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും, ആരാണ് സാത്വികരായ ജനങ്ങൾ ആരെ ആരാധിക്കും? ദേവന്മാരെ. രാജസ സ്വഭാവികൾ അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണപ്രധാനികൾ പ്രേതങ്ങളെയും ആരാധിക്കുന്നു. അപ്പൊ ഇവിടെ 3 രീതിയിലുള്ള ഓരോ ആരാധനയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ് ഈ ഭൂതപ്രേതങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പൊ ഒരു വൃക്ഷം കാണാണ്ടല്ലേ, ആ താമസിക ഗുണത്തിലുള്ള ആൾക്കാർ ഇപ്പോ ഒരു വൃക്ഷത്തില് എന്താ പറയാ പ്രേതത്തിന്റെ സാന്നിധ്യം ഉണ്ടെന്ന് പറയുമ്പോൾ അവരെന്ത് ചെയ്യും? അന്ധവിശ്വാസം. ഇത് ഏതെങ്കിലും മതത്തിൽ പറഞ്ഞിട്ടുള്ളതാണോ, ഏതെങ്കിലും എന്താ പറയാ ധർമ്മഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണോ, വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണോ? അല്ല. അത് അവരുടെ ആ വിശ്വാസം അന്ധവിശ്വാസമായിരിക്കും. അപ്പൊ ഇപ്പൊ ഒരു വൃക്ഷത്തില് പ്രേതങ്ങൾ ഉണ്ടെന്ന് പറയുമ്പോൾ അവരെന്ത് ചെയ്യും? ഉടനെ അതിനെ എന്താ പറയാ ബലിദ്രവ്യങ്ങളൊക്കെ അർപ്പിച്ച് അതിനെ, ഇപ്പൊ നമ്മൾ കാണാൻ ചിത്രത്തിൽ, അപ്പൊ അതിനെ പ്രദക്ഷിണം വെക്കുക, അതിനെ ആരാധിക്കുക, ആ വൃക്ഷത്തെ ആരാധിക്കുക, അതിലുള്ള ആ പ്രേതത്തിനെ ആരാധിക്കുക. എന്താ കാരണം ഇപ്പൊ പ്രേതം എന്ന് പറയുമ്പോൾ എന്താണ്, ഒരു ശരീരത്തിൽ നിന്നും ആത്മാവ് പുറത്തു വരുമ്പോൾ അതിന് സൂക്ഷ്മ ശരീരമുണ്ട്, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം ഉണ്ട്. പക്ഷെ അതിനൊരു എന്താ പറയാ സ്ഥൂലമായിട്ടുള്ള ശരീരം ഇനിയും കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ അത് വെയിറ്റിംഗ് ലിസ്റ്റ് എന്ന് നമ്മൾ പറയില്ലേ, അങ്ങനെ ആ ഒരു വെയിറ്റിംഗ് ലിസ്റ്റിലിരിക്കുന്ന ആത്മാക്കളായിരിക്കും. അതൊക്കെ ചിലപ്പോൾ ഈ വൃക്ഷങ്ങളിലൊക്കെ ഉണ്ടായി എന്ന് വരാം. അപ്പൊ അതൊക്കെയാണ് ആ ഭൂതപ്രേതങ്ങൾ അതിലുണ്ടായിരിക്കാം. പക്ഷെ ഈ ചില തമോ ഗുണത്തിലുള്ള ആൾക്കാർക്ക് ഇതൊക്കെ ആയിരിക്കും ഇഷ്ടം. അപ്പൊ അവര് ആരാധിക്കുന്നതായിരിക്കും ഇഷ്ടം. അത് നമ്മൾ 9-ാം അധ്യായത്തിൽ പഠിച്ചു. ഭഗവാൻ പറയുന്നുണ്ട്, എന്താ പറയാ യാന്തി ദേവാൻ പിതൃൻ യാന്തി പിതൃവൃതാഹ, അങ്ങനെ പറയുന്നു. അതായത് ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരുടെ ലോകത്ത് പോവും, പിതൃക്കളെ ആരാധിക്കുന്നവർ ആ ലോകത്ത് പോവും, ആ ഭഗവാനെ ആരാധിക്കുന്നവർ ഭഗവാന്റെ ലോകത്തേക്ക് പോവും. അങ്ങനെ പ്രേതങ്ങളെ ആരാധിക്കുന്നവർ ആ ലോകത്തേക്ക് പോവും. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട് ഓരോ ആരാധന അനുസരിച്ച് അവരവർ ആ ലോകത്തേക്കാണ് പോകുന്നത്.
അപ്പൊ അതാണ് ഭഗവാനെ ആരാധിക്കുന്നവരോടെ എത്തും, ഗോലോക വൃന്ദാവന ധാമത്തിലേക്ക് എത്തുമെന്നാണ്. അപ്പൊ ഇവിടെ തമോ ഗുണത്തിലുള്ളവർ എന്താണ്, ഭൂതപ്രേത പിശാചുകളെയാണ് അവർ ആരാധിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ എന്താണ്, രജോ ഗുണക്കാർ. രജോ ഗുണക്കാർ എന്താണ്, സ്വാഭാവികർ, അസുരന്മാരെ എന്ന് പറയുമ്പോൾ പ്രതാപിയായ മനുഷ്യന്മാരെ അവർ ആരാധിക്കും. അവർക്ക് ഇപ്പൊ നമ്മൾ രണ്ടാമത്തെ ചിത്രത്തിൽ കാണുന്നത് അല്ലെ, വളരെ പേര് കേട്ട ആൾക്കാരെ, ചിലപ്പോൾ ചിലര് സിനിമാ നടന്മാരെ ആയിരിക്കാം, ക്രിക്കറ്റ് താരങ്ങളെ ആയിരിക്കാം, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ആരാധന ഉണ്ടാവും, മനോഭാവം ഉണ്ടായിരിക്കും. അത് അവരവരുടെ ഗുണം അനുസരിച്ചായിരിക്കും. അവരവരുടെ ഗുണത്തിൽ, ഏത് ഗുണത്തിലാണ് അവർ നിൽക്കുന്നത്, അതുപോലെ അവരുടെ വിശ്വാസം രൂപപ്പെടുന്നു, അതുപോലെ അവരുടെ ആരാധനാ രീതിയും മാറുന്നു. അപ്പൊ അതേപോലെ അവരെന്താണ്, പ്രതാപിയായ മനുഷ്യന്മാരെ ആരാധിക്കും. അവരെ എപ്പോഴും പ്രണമിച്ചുകൊണ്ട് അവരെ ഇങ്ങനെ അവരുടെ അനുയായി നടന്ന് അവരെന്താ പറയാ, അവരെ തന്നെ ഇങ്ങനെ ആരാധന ചെയ്തുകൊണ്ട് നടക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷെ ഇവരുടെ വിശ്വാസം എന്തായിരിക്കും, ഇവരെ നമ്മൾ ആരാധിക്കുമ്പോൾ നമുക്ക് എന്താ കിട്ടുക, അവർ ചിന്തിക്കുന്നത് ഭഗവാനെ ആരാധിക്കുന്നതിന്റെ ഫലം തന്നെയാണ് ഈ പ്രതാപിയായ മനുഷ്യന്മാരെ ആരാധിക്കുമ്പോഴും കിട്ടുന്നത് എന്നാണ് അവർ ചിന്തിക്കുന്നത്. പിന്നെ ദേവന്മാരെ ആരാധിക്കുന്നവരാരാണ്, സത്വഗുണത്തിലുള്ളവർ. അപ്പൊ സത്വഗുണത്തിലുള്ളവരാരാണ്, ദേവന്മാരെ ആരാധിക്കും. പക്ഷെ ഇവിടെയും ഭഗവാൻ എന്താ പറയാ, ശുദ്ധസത്വത്തിന്റെ കാര്യം പറയുന്നില്ല. അതായത് ഭക്തന്മാരാണ് എപ്പോഴും ശുദ്ധസത്വത്തിൽ ഉണ്ടാവുക. ഭഗവാന്റെ, അതായത് കൃഷ്ണനെ ആരാധിക്കണമെങ്കിൽ നമ്മൾ ശുദ്ധസത്വത്തിൽ ഉണ്ടായിരിക്കണം. ഇവിടെ വരും സത്വഗുണം, രജോ ഗുണം, തമോ ഗുണത്തെ കുറിച്ച് മാത്രമാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ശുദ്ധസത്വത്തിനെ കുറിച്ച് പറയുന്നില്ല. കാരണം ഈ 3 ഗുണങ്ങളെ പറയുന്നുള്ളൂ. ശുദ്ധസത്വം എന്ന് പറയുമ്പോൾ 3 ഗുണങ്ങൾക്കും അതീതമായ ഒരു അവസ്ഥയാണ് അത്, വാസുദേവ അവസ്ഥ. ശുദ്ധസത്വം എന്ന് പറയുമ്പോൾ അവിടെ ഭക്തന്മാരാണ് വരുന്നത്, അതാണ് ഇതിവിടെ പറയുന്നത്. അപ്പൊ ദേവന്മാരെ ആരാധിക്കുമ്പോൾ നമുക്ക് നേരത്തെ അധ്യായങ്ങളിൽ ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, ദേവന്മാരെ ആരാധിക്കുമ്പോൾ എന്താണ് ഒരു കുഴപ്പം, ആ അന്തവത്തു ഫലം തേഷാം, അതായത് അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ അത് തുച്ഛവും ക്ഷണികവുമാണ്. അത് പരിമിതികളുള്ള ഫലമായിരിക്കും. ഇപ്പൊ ദേവന്മാരെ ആരാധിക്കുമ്പോൾ ഫലം കിട്ടുമായിരിക്കും, പക്ഷെ ആ ഫലം എങ്ങനെയുള്ളതാണ്, ശാശ്വതമല്ല. കാരണം നമുക്ക് ശരീരമേ ശാശ്വതമല്ല, അപ്പൊ പിന്നെ നമുക്ക് കിട്ടുന്ന ആ ഫലവും ശാശ്വതമല്ല. കാരണം ദേവന്മാർക്ക് അവർക്ക് സ്വന്തം ഇഷ്ടത്തിന് ഒരു വരം നൽകാനോ അവർക്കൊന്നും ആ ഒരു അനുമതിയില്ല. കാരണം അവരാരാണ്, ഭഗവാന്റെ ഒരു എന്താ പറയുക പ്രതിനിധികളാണ്. അപ്പൊ ഭഗവാന്റെ ഇച്ഛയിലല്ലാതെ ദേവന്മാർക്ക് പോലും സ്വന്തം ഇഷ്ടത്തിനൊന്നും വരം നൽകാൻ പോലും കഴിയില്ല. അപ്പോൾ അവർ തരുന്ന വരമാകട്ടെ തുച്ഛവും ക്ഷണികവുമാണെന്ന പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ 3 ഗുണങ്ങളെ പറഞ്ഞു അല്ലെ, ദേവന്മാരെ ആരാധിക്കുന്നവര്, പിന്നെ എന്താണ്, മഹാപ്രതാപിയായ മനുഷ്യന്മാരെ ആരാധിക്കുന്നവര്, പിന്നെ ഈ ഭൂതപ്രേത പിശാചികളെ ആരാധിക്കുന്നവർ. ഇപ്പൊ പറയുന്നതാണ് വിശുദ്ധ സത്വ അല്ലെങ്കിൽ ശുദ്ധസത്വ. ഇതാണ് പറയുന്നത്. ശ്രീമദ് ഭാഗവതം 4-ാം സ്കന്ധം 3-ാം അധ്യായത്തിൽ 23-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, സത്വം വിശുദ്ധം വസുദേവ ശബ്ദിതം. അതായത് വിശുദ്ധ സത്വ അവസ്ഥയിലുള്ളവർ വാസുദേവനെ ആരാധിക്കുന്നു. അതാണ് പറയുന്നത്. ഇത് ഭാഗവതത്തിലെ വാക്കാണ്. അതായത് ആരാണോ വാസുദേവനെ ആരാധിക്കുന്നത് അവരെവിടെയാണ്, വിശുദ്ധ സത്വത്തിലാണ് അവര് സ്ഥിതി ചെയ്യുന്നത്. അപ്പോ ഇതാണ് നമ്മൾ പറയുന്നത്, ഈ ശ്രദ്ധാ വിഭാഗം, അതായത് വിശ്വാസം, ഓരോരുത്തർക്കുള്ള വിശ്വാസമാണത്. അത് അവർ ഏത് ഗുണത്തിൽ നിൽക്കുന്നോ ആ ഗുണത്തിന്റെ സ്വഭാവമായിരിക്കും അവർ കാണിക്കുക. അപ്പൊ ഒരു വിശുദ്ധ സത്വത്തിൽ ആണ് ഒരാളുടെ വിശ്വാസം രൂപപ്പെടുന്നതെങ്കിൽ അദ്ദേഹം ആരെ ആരാധിക്കും, വാസുദേവനെ. അതാണ്. അപ്പൊ വാസുദേവനെ ആരാധിക്കുന്നവർ എപ്പോഴും വിശുദ്ധ സത്വത്തിലാണ്. ഭൗതിക പ്രകൃതി ഗുണങ്ങളിൽ നിന്ന് തികച്ചും മുക്തി നേടി, ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ ഏതാണ്, ഈ 3 ഗുണങ്ങൾ, സത്വ രജസ് തമസ്, ഈ 3 ഗുണങ്ങളിൽ നിന്ന് തികച്ചും മുക്തി നേടി അതീന്ദ്രിയ ഭാവം, അതീന്ദ്രിയ ഭാവമാർന്നവനെ പരമപുരുഷനെ ആരാധിക്കാൻ കഴിയൂ എന്നർത്ഥം. അപ്പൊ ആർക്കാണോ ഈ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളിൽ നിന്നും മുക്തി നേടാൻ കഴിഞ്ഞ് അതീന്ദ്രിയ ഒരു അവസ്ഥയിൽ എത്താൻ കഴിഞ്ഞിട്ടുള്ളത്, അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് മാത്രമാണ് ഭഗവാനായ പരമപുരുഷനായ ശ്രീകൃഷ്ണനെ അല്ലെങ്കിൽ വാസുദേവനെ ആരാധിക്കാൻ കഴിയൂ എന്നുള്ളത് പറയുന്നത്. ഇത് ഭാഗവതം പറയുന്ന കാര്യമാണ്. അശാസ്ത്രവിഹിതം ഘോരം തപ്യന്തെ യേ തപോജനാഃ ദംഭ അഹങ്കാര സംയുക്ത കാമരാഗ ബലാന്വിതാഃ. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും പിന്നെന്താണ് ശരീരത്തിൽ കുടികൊള്ളുന്ന ആ പരമാത്മാവിനെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. അപ്പൊ ഭഗവാൻ പറയുന്നു, ഈ വിഡ്ഢികൾ ആരാണ്, അതായത് അസുരന്മാരെ വിഡ്ഢികൾ എന്ന് പറയുന്നു. അതായത് ഇപ്പൊ അർജുനൻ ചോദിച്ചില്ലേ, ചിലപ്പോൾ ഈ ശാസ്ത്ര വിധികളിൽ പറഞ്ഞിട്ടുണ്ടാവില്ല, വേദോക്തങ്ങളിൽ എന്താ പറയാ വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷെ അവർക്ക് എന്തു തോന്നും, അതായത് അവർ
അവരുടെ വിശ്വാസം എങ്ങനെയാണോ, അവരുടെ ആ അന്ധവിശ്വാസത്തിൽ അവർക്ക് എന്ത് തോന്നുന്നു അത് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് ഭഗവാൻ പറയുന്നു അസുരന്മാരാണ്. കാരണം എന്താണെന്ന് വെച്ചാല് അവരുടെ കാമം, അതായത് ആഗ്രഹം, അവരുടെ ആസക്തി, അവരുടെ താല്പര്യം, പിന്നെ എന്നിവ അതിൽ പ്രേരിതരായി അവർക്ക് എന്തോ ആഗ്രഹം തോന്നി, അവർക്ക് അത് നേടിയെടുക്കണം. ആ അതിന് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യുന്നു, അതിൽ പ്രേരിതരായി എന്താ പറയാ, അഹംഭാവത്തോടുകൂടി. ഇപ്പൊ നമുക്ക് ഈ ഉദാഹരണം ഇവിടെ എന്താ ഹിരണ്യകശിപുവിനെ അറിയാം. ഹിരണ്യകശിപു ആരാണ്? പ്രഹ്ലാദന്റെ അച്ഛൻ, പ്രഹ്ലാദ് മഹാരാജാവിന്റെ അച്ഛൻ. അപ്പൊ അസുരവർഗാണ്. അപ്പൊ അസുര കുലത്തിൽ ജനിച്ച ഹിരണ്യകശിപു എന്താണ്? അഹങ്കാരം ഉണ്ടായിരുന്നു. അതായത് ഞാൻ തന്നെ സർവശ്രേഷ്ഠൻ, ഭഗവാന്റെ അസ്തിത്വത്തിൽ ഒട്ടും വിശ്വാസം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതാണ് വിശ്വാസം, അദ്ദേഹത്തിന്റെ വിശ്വാസം അങ്ങനെയാണ്. സ്വയം ഞാൻ തന്നെയാണ് ഭഗവാൻ എന്നുള്ള ആ രീതിയിൽ. അപ്പൊ ആ രാജ്യത്തിൽ എല്ലാവരോടും ആരാധിക്കാൻ പറഞ്ഞിരുന്ന ആരെയാണ്? സ്വന്തം അദ്ദേഹത്തിനെ തന്നെ ആരാധിക്കാൻ പറഞ്ഞിരുന്നത്. എന്നിട്ട് തപസ് അനുഷ്ഠിച്ചു. എന്തിനാണ് ആ തപസ്? കാമം, അതായത് ഒരു ആഗ്രഹമുണ്ട്, ഒരു ആസക്തി ഉണ്ട്. എന്താണ്? എനിക്ക് അമരത്വം വേണം, എനിക്ക് അനശ്വരത വേണം എന്നും പറഞ്ഞ് ബ്രഹ്മാവിലെ തപസ് ചെയ്തു. ബ്രഹ്മാവ് ആരാണ്? മുത്തശ്ശനാണ്. ആരുടെ? ഹിരണ്യകശിപുവിന്റെ. അപ്പൊ അങ്ങനെ ബ്രഹ്മാവിൽ തപസ് ചെയ്തു. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ചോദിച്ചു എനിക്ക് അമരത്വം വേണമെന്ന്. അപ്പൊ ബ്രഹ്മാവ് പോലും പറഞ്ഞു എനിക്ക് പോലും ഇല്ല അമരത്വം. കാരണം എന്താണ്? ആ ബ്രഹ്മ ഭുവനാലോക പുനരാവർത്തിനോ അർജുന. അതായത് ബ്രഹ്മ ലോകം തൊട്ട് പാതാളൻ ലോകം വരെ നമ്മൾ പറഞ്ഞില്ലേ 14 ലോകങ്ങളിലും ഒന്നും തന്നെ ശാശ്വതമല്ല, എല്ലാം പുനരാരംഭിക്കും. അവിടെ എല്ലാം ദുഃഖമുണ്ട്, അവിടെ എല്ലാം എന്താണ്? മിസറി, അവിടെ എല്ലാം ദുഃഖഭരിതമായിട്ടുള്ള ലോകങ്ങളാണ് ഇതെല്ലാം. അപ്പൊ ബ്രഹ്മാവിന്റെ ലോകം പോലും, അല്ലെങ്കിൽ ബ്രഹ്മാവിന്റെ സ്ഥാനം പോലും ശാശ്വതമല്ല. പിന്നെ എങ്ങനെയാണ് ഈ എന്താ പറയുക, ഹിരണ്യകശിപുവിന് അമരത്വം കൊടുക്കാൻ കഴിയുന്നത്? അപ്പൊ ഇങ്ങനെയാണ് ഇദ്ദേഹം ചോദിച്ചത്. അവസാനം അത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ പല രീതിയിൽ ഒരു വരം നേടി. അതായത് എന്നെ ഭൂമിയിൽ കൊല്ലാൻ പാടില്ല, എന്നെ ആകാശത്ത് കൊല്ലാൻ പാടില്ല, എന്നെ ഇരുട്ടിൽ കൊല്ലാൻ പാടില്ല, എന്നെ പകല് കൊല്ലാൻ പാടില്ല, എന്നെ ആയുധങ്ങൾ കൊണ്ട് കൊല്ലാൻ പാടില്ല, എന്നെ മനുഷ്യർ കൊല്ലാൻ പാടില്ല, എന്നെ എന്താ പറയുക മൃഗങ്ങൾ കൊല്ലാൻ പാടില്ല, എന്നെ ദേവൻ കൊല്ലാൻ പാടില്ല. ഇങ്ങനെ പല രീതിയിലുള്ള വരം നേടി. എല്ലാത്തിനും തഥാസ്തു എന്ന് പറഞ്ഞാല് ബ്രഹ്മാവ്. പക്ഷെ അവസാനം എന്തായി? അതാണ് ഈ അസുരന്മാര് വിഡ്ഢികളാണ്. കാരണം അവര് ചിന്തിക്കും അവർക്ക് ഒരുപാട് ജ്ഞാനമുണ്ടെന്ന്. പക്ഷെ ആ അഹങ്കാരം മൂലം അവര് ചെയ്യുന്ന കർമ്മങ്ങളും കൂടി വിഡ്ഢിത്തങ്ങളാണ്. കാരണം ആ വിഡ്ഢിയായ ഹിരണ്യകശിപു എന്താണ് ചോദിച്ചത്? ഇങ്ങനെയുള്ള വരം ചോദിച്ചിട്ട് പോലും ആരാണ് അവതരിച്ചത്? നരസിംഹ ഭഗവാൻ അവതരിച്ചു. അപ്പോ എന്താണോ വരം ചോദിച്ചത് ആ വരത്തിന് വിപരീതമായിട്ടാണ് നരസിംഹ ഭഗവാന്റെ അവതാരം ഉണ്ടായത്. അല്ലെ? പകല് കൊല്ലണ്ടെന്ന് പറഞ്ഞു, രാത്രി കൊല്ലണ്ട പറഞ്ഞു, സന്ധ്യ നേരത്താണ് കൊന്നത്. പിന്നെ പറഞ്ഞു എന്താ പറയാ, ആയുധങ്ങൾ കൊണ്ട് കൊല്ലാൻ പാടില്ല, ഒരു മൃഗം കൊല്ലാൻ പാടില്ല, ഒരു മനുഷ്യൻ കൊല്ലാൻ പാടില്ല, ഒരു ദൈവം കൊല്ലാൻ പാടില്ല. ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ വന്നു, ഒരു പകുതി മനുഷ്യനും പകുതി സിംഹവുമായിട്ടുള്ള ആ രൂപത്തിൽ വന്നു. ആയുധങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു, നഖങ്ങൾ ഉപയോഗിച്ചു ഭഗവാൻ. അപ്പോ പിന്നെന്ത് പറഞ്ഞു? ആകാശത്ത് കൊല്ലാൻ പാടില്ല, എന്നെ ഭൂമിയിൽ കൊല്ലാൻ പാടില്ല. അപ്പൊ എന്ത് ചെയ്തു? ഭഗവാൻ മടിയിൽ വെച്ച് കൊന്നു, അല്ലെ? അപ്പൊ ഉള്ളിലും കൊല്ലാൻ പാടില്ല, എന്നെ പുറത്തും കൊല്ലാൻ പാടില്ല പറഞ്ഞു, ഉമ്മറപ്പടിയിൽ വെച്ചു. ഉമ്മറപ്പടിയിൽ ഇരുന്ന് സ്വന്തം മടിയിൽ വെച്ചിട്ടാണ് ഭഗവാൻ വധിച്ചത്. ആരെ? ഹിരണ്യകശിപുവിനെ. അപ്പോ ഇവര് വിചാരിക്കും അസുരന്മാര് നമ്മൾ എല്ലാവരെക്കാൾ ശ്രേഷ്ഠരാണ് ബുദ്ധിയിലെന്ന്. പക്ഷേ അങ്ങനെയല്ല. ഭഗവാൻ എല്ലാത്തിനും സൃഷ്ടിയുടെ മൂലമാണ്, എന്താ പറയുക, സ്രോതസ്സാണ് ഭഗവാൻ. ഭഗവാനേക്കാൾ എന്താ പറയാ ഒരാൾക്ക് എന്താ പറയാ അത്രയും ഒരു ശ്രേഷ്ഠമായ ബുദ്ധി നേടിയെടുക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ ബ്രഹ്മാവ് പോലും, ദേവന്മാര് പോലും ആരാണ്? അവർക്കൊക്കെ അറിയാം, അല്ലെ? ഗർഭാവസ്ഥയിൽ ഇരിക്കുന്ന ദേവകിക്ക് എല്ലാവരും വന്ന് പ്രണമിക്കുന്നു. എന്തുകൊണ്ടാണ്? ഭഗവാന്റെ ആ ദിവ്യ ദർശനം, ദ്വിഭുജാധാരിയായിട്ടുള്ള ആ ദിവ്യ ദർശനം ദുർലഭമാണ്, ആർക്കും കിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭഗവാനെ തോൽപ്പിക്കാൻ ആരെ കൊണ്ട് കഴിയും? പക്ഷെ ഈ വിഡ്ഢികൾക്ക് അത്ര മാത്രമേ അവരുടെ വിശ്വാസം ഉണ്ടായിരിക്കുള്ളൂ. അവർ ആ ഗുണത്തിൽ, തമോ ഗുണത്തിലാണ് അവരുടെ വിശ്വാസം രൂപപ്പെടുന്നത്. അപ്പൊ അവർക്ക് അത്ര മാത്രമേ ചിന്തിക്കാൻ കഴിയുള്ളൂ. ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും, ആ ശരീരം വിലപ്പെട്ടതാണ്, അത് ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ളതാണ്, അത് നമ്മളെ നശിപ്പിക്കാൻ പാടില്ല. അതിനെ നമ്മൾ മാനിക്കണം. അപ്പൊ ആ വ്രതങ്ങളൊക്കെ നമ്മൾ അനുഷ്ഠിക്കുമ്പോഴും ഉപവാസങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും നമ്മൾ എന്താണ്? ശരീരത്തെ മാനിക്കണം. ഒരുപാട് ബുദ്ധിമുട്ടുകൾ കൊടുത്തുകൊണ്ട് നമ്മുടെ ശരീരത്തെ നോയിപ്പിച്ചുകൊണ്ട് ഉപദ്രവിച്ചുകൊണ്ട് നമ്മൾ ഒന്നും ചെയ്യാൻ പാടില്ല. കാരണം ഈ ശരീരം ഉണ്ടെങ്കിലേ നമുക്ക് ഭഗവത് സേവനത്തിന് ഒരു മാധ്യമം, അതായത് ഒരു മീഡിയം എന്ന് പറയില്ലേ, അപ്പൊ ഇതുണ്ടെങ്കിലേ നമുക്ക് ഭഗവാന്റെ സേവനം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിനെ നമ്മൾ ദ്രോഹിക്കാൻ പാടില്ല. അപ്പൊ ശരീരത്തിൽ കുടികൊള്ളുന്ന ആ പരമാത്മാവിനെ പിന്നെ ദ്രോഹിച്ചുകൊണ്ട് എന്താ പറയുക ഇവര് ഈ ആൾക്കാർ അസുരന്മാർ വിഡ്ഢികൾ എന്ത് ചെയ്യുന്നു? ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത, അതായത് വേദങ്ങളിൽ ശാസ്ത്രങ്ങളിൽ പറയാത്ത കാര്യങ്ങളാണ് ഇവര് ചെയ്യുന്നത്. കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികളാണ് ഇവര്. ഇപ്പൊ ഈ ചിത്രത്തിൽ തന്നെ കാണാം, തല കുഴിച്ചിട്ടിട്ട്, അല്ലെ? മണ്ണില് തല കുഴിച്ചിട്ടിട്ട് ഇങ്ങനെയൊക്കെ ഏത് ശാസ്ത്രമാണ് പറയുന്നത്? ഏത് വേദത്തിലാണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്? ഇല്ല. കാരണം എന്താണ്? അവർക്ക് തോന്നുന്ന ആഗ്രഹം, അവർക്ക് എന്താണ് പേരിനോ പെരുമയ്ക്കോ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന ആ ബഹുമതിക്ക് വേണ്ടിയിട്ടോ
അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരിങ്ങനെയുള്ള ഇത് ചെയ്യുമ്പോൾ അവരെന്താ ചെയ്യുന്നത്? ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നില്ല. കാരണം ഒരു തരത്തിലും ഭഗവാൻ ഇതിനെയൊന്നും ആനുകൂലിക്കുന്നില്ല. ഭഗവാൻ ആനുകൂലിക്കില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഭഗവാൻ ആഗ്രഹിക്കുന്നുമില്ല. കാരണം ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വളരെ എളുപ്പമാണ്. ഭഗവാൻ പറഞ്ഞില്ലേ, ഒന്നും ഇല്ലെങ്കിലും ഒരു തുള്ളി വെള്ളം സ്നേഹത്തോടെ ഭക്തിയോടെ തന്നാൽ ഞാൻ സ്വീകരിക്കും എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള ഈ കാര്യങ്ങൾ ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇല്ല. കാരണം അവർ വിഡ്ഢികളാണ്, അവർക്ക് അറിവില്ല. അതാണ് അവർ സ്വന്തം ഇഷ്ടത്തിന് സ്വന്തം സിദ്ധാന്തം ഉണ്ടാക്കി അതിൽ ആ അന്ധവിശ്വാസത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പൊ അവരെന്താണ് ചെയ്യുന്നത്? സ്വന്തം ശരീരത്തെ അവര് മാനിക്കുന്നില്ല, അതിനെ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ ഉള്ളിൽ ആര് കുടികൊള്ളുന്നു? ഭഗവാനുണ്ട്, പരമാത്മാ രൂപത്തിൽ ഭഗവാനുണ്ട്. അതിനെ പോലും അവർ ദ്രോഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഭഗവാൻ പറയുന്നത് അസുര ഗുണത്തിൽ, അതായത് പറഞ്ഞ ആ തമോ ഗുണത്തിൽ രൂപപ്പെടുന്ന ആ വിശ്വാസം അവരുടെ അന്ധവിശ്വാസമാണ്. അത് ഒരു ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കാര്യങ്ങളാണ് അവരൊക്കെ ചെയ്തു പോകുന്നത്. അപ്പൊ നമ്മളെപ്പോഴും നമ്മൾ എന്ത് വ്രതങ്ങളായിക്കോട്ടെ, എന്ത് ഉപവാസങ്ങൾ ആയിക്കോട്ടെ നമ്മൾ ചെയ്യുമ്പോഴും അതിന്റെ ഉദ്ദേശ്യം എന്താണ്? ഉപവാസം എന്ന് പറയുമ്പോൾ എന്താണ്? ഭഗവാന്റെ അടുത്ത് വസിക്കുക എന്നത് മാത്രം. അതായത് നമ്മൾ എത്രത്തോളം മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും വാക്കുകൊണ്ടും ഭഗവാന്റെ അടുത്ത് നമുക്ക് ഇരിക്കാൻ പറ്റും ആ ഒരു ദിവസം, അതാണ് ആ വ്രതം, അതാണ് അനുഷ്ഠാനം ചെയ്യേണ്ടത്, നമ്മൾ അനുഷ്ഠിക്കേണ്ടത് ആ ഉപവാസം. അല്ലാതെ ശരീരത്തെ നോയിപ്പിച്ചുകൊണ്ടോ ശരീരത്തെ ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ടോ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ കഴിയില്ല. അതാണ് ഭഗവാൻ പറയുന്നത്. അത് ഭഗവാൻ ഒരിക്കലും ആനുകൂലിക്കുന്നില്ല. ശാസ്ത്രവിഹിതങ്ങൾ അല്ലാതെ അല്ലാത്ത സ്വയം എന്താ പറയാ കൃതങ്ങളായ, അതാ പറയുന്നത് ശാസ്ത്രത്തിൽ പറയാത്ത കാര്യങ്ങൾ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടിയിട്ട് കടുത്ത തപോവ്രതങ്ങൾ ആചരിച്ച് പോരുന്നവരുണ്ട്. അപ്പൊ നമുക്കറിയാം ഒരുപാട് പേര് എന്താണ്, അത് ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ അവരെന്താണ്, അവർക്ക് എന്തോ തോന്നി ആ ഭഗവാൻ ഇങ്ങനെയാണ് നമ്മൾ എന്താ പറയാ ഒരാളെ പ്രീതിപ്പെടുത്താൻ കഴിയാന്നുള്ള ആ തോന്നി കഠിനമായ അവർക്ക് ചിന്തിച്ചു കൂട്ടിയ ആ തപോവ്രതങ്ങളൊക്കെ അവർ ആചരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ രാഷ്ട്രീയമായ ഒരു ലക്ഷ്യം സാധിച്ചു കിട്ടാൻ വേണ്ടി ഉപവാസം അനുഷ്ഠിക്കുന്നത് അതിനുള്ള ഒരു ഉദാഹരണമാണ്. അതായത് നമ്മൾ കണ്ടിട്ടുണ്ട് പല രാഷ്ട്രീയക്കാരും ഉപവാസങ്ങളൊക്കെ അനുഷ്ഠിക്കും. എന്തിനാണ്? അവരുടെ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള അംഗീകാരത്തിന് വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന വ്രതങ്ങളുണ്ട്, ഉപവാസങ്ങളുണ്ട്. പക്ഷെ അതൊന്നും തന്നെ ശാസ്ത്രവിഹിതമല്ല. വ്രതാചാരം എന്താ പറയാ ശാസ്ത്ര നിർദ്ദിഷ്ടമല്ല. ഇങ്ങനെയുള്ള വ്രതാചാരങ്ങളൊന്നും ശാസ്ത്ര നിർദ്ദിഷ്ടമല്ല. കാരണം അവിടെ ഭൗതികമായിട്ടുള്ള ആ നേട്ടങ്ങൾക്കും ആ ഒരു ബഹുമതിക്കും വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ആത്മീയ പുരോഗതിക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയമോ നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്? ആത്മീയമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കേണ്ടത്, ഉപവാസമായാലും. അല്ലാതെ രാഷ്ട്രീയമോ സാമൂഹ്യമോ ആയ ആവശ്യങ്ങൾ നിറവേറ്റുന്നതല്ല, അതിനു വേണ്ടിയിട്ടല്ല ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ മതഗ്രന്ഥങ്ങൾ ഉപവാസം നിർദ്ദേശിച്ചിട്ടുള്ളത് എന്തിനാണ്? അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി. എന്താ പറയാ ഉപവാസ ഹരേ കൃഷ്ണ എന്തെങ്കിലും പറയുന്നുണ്ടോ? ഓക്കെ. അപ്പൊ ഉപവാസാദി വ്രതങ്ങളൊക്കെ നമ്മൾ അനുഷ്ഠിച്ചു വരുന്നവരെന്താണ്? തികച്ചും ആസുര സ്വഭാവികൾ തന്നെ എന്നാണ് ഭഗവത്ഗീതയുടെ സിദ്ധാന്തം. അപ്പൊ ഭഗവത്ഗീതയിൽ എന്താ പറയുന്നത്? നമ്മുടെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ നമുക്കൊരു രാഷ്ട്രീയപരമായിട്ടുള്ള ആ നേട്ടത്തിനോ അംഗീകാരത്തിനോ വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ, അതായത് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ, കാരണം അവിടെ ആത്മീയമായ പുരോഗതി നമുക്ക് കിട്ടുന്നില്ല. അതൊക്കെ എന്താണ് ഭഗവാൻ പറയുന്നത്? അത് ആസുരി സ്വഭാവങ്ങളാണ്, തമോ ഗുണത്തിൽ ചെയ്തു വരുന്ന ഉപവാസങ്ങളാണ്. അത് ഒരു തരത്തിലും ഭഗവാൻ അംഗീകരിക്കുന്നില്ല, അതിന് ഒരു തരത്തിലും ഭഗവാൻ ആനുകൂലിക്കുന്നതും ഇല്ല. അതാണ് ഭഗവാൻ പറയുന്നത്. ആഹാരസ്ഥ ഇപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു ഇപ്പൊ 3 രീതിയിൽ, അതായത് സത്വ രജോ തമോ ഗുണത്തിലുള്ള ആഹാര രീതി എങ്ങനെയായിരിക്കും. ഇപ്പൊ നമുക്ക് ഭക്ഷണം, പിന്നെ യജ്ഞം, ദാനം, തപസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും. 3 രീതിയിൽ ഭഗവാൻ പറഞ്ഞുതരും. ഇപ്പൊ നമുക്ക് ആഹാരത്തിനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു. ആഹാരസ്തപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപാസ്തഥാ തഥാ ദാനം തേഷാം ഭേദമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. ഇപ്പൊ നമ്മൾ പറയുന്നില്ലേ, ചില ഭക്ഷണങ്ങൾ എനിക്ക് ഇഷ്ടമാണ്, ചിലത് എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അതുപോലും ഭഗവാൻ പറയുന്നു 3 ഗുണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. സത്വ രജോ തമോ, ഈ 3 ഗുണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോരുത്തരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ രൂപപ്പെടുന്നത്. അതും ഭഗവാൻ പറയുന്നു. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. അത് യജ്ഞമായാലും തപസ്സായാലും ദാനമായാലും അതുപോലും അതേ രീതിയിലാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. ഇനിയിപ്പോ ഭഗവാൻ പറഞ്ഞുകൊണ്ട് പോവാണ്. ഇപ്പൊ നമുക്ക് ഫസ്റ്റ് കാണാം ആഹാരം, അല്ലെങ്കിൽ ഭക്ഷണം. ഈ രീതി എങ്ങനെയായിരിക്കും? 3 രീതിയിൽ. ചില മിഷണറി പ്രവർത്തകർ ഉപദേശിക്കാറുണ്ട് ആർക്കും ഇഷ്ടം പോലെ എന്തും ചെയ്യാമെന്ന്. പരിപൂർണതയിൽ എത്താൻ അതൊരു വിഘ്നം ആവില്ല എന്ന് പറയാം. അതായത് ചില മിഷണറി ആൾക്കാരൊക്കെ പറയുന്നത് എന്താണ്? നമുക്ക് ഇഷ്ടം പോലെ ചെയ്യാം, എന്ത് ചെയ്യണം തോന്നും അതൊക്കെ നമുക്ക് ചെയ്യാം, അങ്ങനെ ചെയ്യുമ്പോഴും നമുക്ക് പരിപൂർണതയിലേക്ക് എത്താൻ കഴിയും എന്നാണ് അവർ പറയുന്നത്. അതൊന്നും ഒരു വിഘ്നമാകുന്നില്ല എന്ന് പറയുന്നു, തടസ്സമാകുന്നില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ വേദനിർദ്ദേശം അനുസരിച്ചല്ല അവരൊക്കെ ഇതൊക്കെ ചെയ്യുന്നത്. ഈ
ഈ വിഡ്ഢികളായ വഴികാട്ടികളുടെ പ്രവർത്തനം സ്വയം ഓരോ പദ്ധതികൾ ഉണ്ടാക്കി ജനങ്ങളെ വഴിതെറ്റിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ചില മിഷനറികളുണ്ട്, അവരെന്തു പറയും, എന്ത് ചെയ്താലും വിരോധമില്ല, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം, അതിന് യാതൊരു തടസ്സവും ഇല്ല, ഇതൊന്നും വേദം നിർദ്ദിഷ്ടമല്ല, പക്ഷെ എങ്കിലും അവര് ഇതിനെ പ്രോത്സാഹിപ്പിച്ച് ആൾക്കാരെ വഴിതെറ്റിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഭഗവാൻ പറയാനിവിടെ. ഇപ്പൊ നമുക്ക് ആഹാരത്തിന്റെ കാര്യമാണ് പറയുന്നത്. അതായത് സാത്വിക ആഹാരം, സത്വഗുണത്തിലുള്ള ആഹാര രീതി എങ്ങനെ ആയിരിക്കും, അതിന്റെ ഗുണം എന്താണ്, അതിന്റെ ഉപയോഗം എന്താണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് ഇപ്പൊ സാത്വിക ആഹാരത്തെ കുറിച്ച്. ആയുസ്സത്വബലാരോഗ്യ സുഖപ്രീതി വിവർധനാഹ രസ്യ സ്നിഗ്ധ സ്ഥിരാ ഹൃദ്യ ആഹാര സാത്വിക പ്രിയാഹ. ഇവിടെ എന്താ പറയുന്നത്, ആ സാത്വിക ആഹാരം എന്ന് പറയുമ്പോൾ അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? അപ്പൊ ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അപ്പൊ സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടമുള്ള ആഹാരം എങ്ങനെ ഉണ്ടായിരിക്കും? അതായത് അവർക്ക് ആഹാരം കഴിക്കുമ്പോൾ അതെന്ത്, നമുക്കിപ്പോ ഈ ഒരു ആഹാരം നമ്മൾ എന്തിനാ കഴിക്കുന്നത്, നമുക്കൊരു എന്താ പറയുക, ആയുരാരോഗ്യ സൗഖ്യം അല്ലെ, നമുക്ക് നൽകണം, അത് ആരോഗ്യം നൽകണം, പിന്നെന്താണ് സൗഖ്യമായിട്ട് അല്ലെ, നമ്മൾ സുഖമായിട്ട് വെക്കുന്ന, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമുക്കൊരു സംതൃപ്തിയൊക്കെ നമുക്ക് ഉണ്ടായിരിക്കും. അപ്പൊ ഇതെന്താ പറയുന്നത്, ദീർഘായുസ്, അതിന് വേണ്ടിയിട്ട്. അപ്പൊ ദീർഘായുസ് നൽകുന്നത്, പിന്നെ എന്താണ്, ശുദ്ധീകരിക്കുന്നതായിരിക്കണം നമ്മുടെ മനസ്സ്. നമ്മൾ പറയുന്നില്ലേ, ഭക്ഷണം കഴിക്കുമ്പോൾ അത് മനസ്സിനെ ശുദ്ധീകരിക്കണം. അത് നമ്മൾ ചിന്തിക്കും ഭക്ഷണം കഴിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിന് മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് നമ്മുടെ ശരീരത്തെ പോഷിപ്പിക്കുന്നതോടുകൂടി അതെന്താ ചെയ്യുന്നത്, നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നുണ്ട്. നമ്മൾ പറയാറില്ലേ, ഇപ്പൊ എന്താ പറയാ, ഒരു കിളിക്കൂട് നമ്മൾ പുറമേയിൽ നിന്ന് മാത്രം മിനുക്കിക്കൊണ്ടിരുന്ന് ഉള്ളിലുള്ള ആ കിളിക്ക് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ ആ കിളി ചത്തുപോകും. പക്ഷെ കിളിക്കൂടും മിനുക്കിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അതേപോലെ നമ്മൾ ഭക്ഷണം പുറത്തേക്ക് ഇങ്ങനെ എന്താ പറയാ, വരും ഭക്ഷണം കഴിക്കുന്നുണ്ട്, അതിനെ ശ്രദ്ധിക്കുന്നില്ല. എന്തിനാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്? അത് നമ്മുടെ ആത്മാവിനെ മനസ്സിനെ എല്ലാം ശുദ്ധീകരിക്കുകയാണ് അത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം. അപ്പൊ അത് ആ രീതിയിൽ ഉണ്ടായിരിക്കണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം. അതാണ് ഭഗവാൻ പറയുന്നത്. കാരണം എന്താണ്, അവിടെ ആത്മാവിന്റെ ശുദ്ധീകരണം നടക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പ്രസാദം കഴിക്കണം. ഭഗവാന് നിവേദിച്ച ആ ആഹാര പദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ അതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ അത് നമ്മുടെ ശരീരത്തിനോടൊപ്പം തന്നെ നമ്മുടെ ആത്മാവിനെയും ശുദ്ധീകരിക്കുന്നു. അങ്ങനെയാണ് നമുക്ക് മനോനിയന്ത്രണം, ആത്മനിയന്ത്രണം, ഇന്ദ്രിയ നിയന്ത്രണം ഒക്കെ സാധിച്ചെടുക്കാൻ കഴിയുന്നത്. ഇതൊക്കെ അതുകൊണ്ടാണ് പ്രസാദം കഴിക്കുക. കാരണം അതിൽ ഭഗവാന്റെ കാരുണ്യമുണ്ട്. ഭഗവാൻ നമുക്കൊരു അവസരം തരികയാണ്. എന്താണ്, നമ്മുടെ ആ സ്വഭാവത്തെ അല്ലെങ്കിൽ നമ്മുടെ ആ വിശ്വാസത്തെ നല്ല രീതിയിൽ രൂപീകരിക്കാനും ശുദ്ധ സത്വത്തിലേക്ക് കയറാനുള്ള ഒരു അവസരം ഭഗവാൻ നമുക്ക് നൽകാണ്. അപ്പൊ ദീർഘായുസ് നൽകും, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശുദ്ധീകരിക്കുന്നു, ബലം നൽകുന്നു അല്ലെ. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്കൊരു സന്തുഷ്ടി, എന്താ പറയാ, സംതൃപ്തി ഉണ്ടാകും. അത് നമ്മൾ ആ വിശപ്പിനെ അത് നീക്കം ചെയ്യുന്നു. അതേ സമയം തന്നെ നമ്മുടെ ആ ശരീരത്തിനെ അത് പോഷിപ്പിക്കുന്നു, ബലം നൽകുന്നു, സ്ട്രെങ്ത് തരുന്നു അല്ലെ. ആരോഗ്യം, സന്തുഷ്ടി, സംതൃപ്തി, ഇതൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും നമുക്ക് നമ്മൾ കഴിക്കുന്ന ആ ഭക്ഷണത്തിൽ. പിന്നെ രസവത്ത്, അതായത് ജ്യൂസി ടൈപ്പ് അങ്ങനെ പറയില്ലേ അത്. പിന്നെന്താണ്, പ്രീതികരവും, അതാണ് പറയുന്നത്. നമ്മളിപ്പോ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥയും നല്ല അവസ്ഥയിലായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞില്ലേ, നമ്മുടെ ഉള്ളിലെ ജീവാത്മാവ് ഉണ്ട് എന്ന് പറയുമ്പോൾ എന്താണ്, പ്രജ്ഞ, കോൺഷ്യസ്നെസ്. നമ്മൾ പറയില്ലേ അവബോധം. നമ്മുടെ ഉള്ളിലെ ജീവാത്മാവ് ഉണ്ട് എന്നുള്ളതിന്റെ തെളിവ് എന്താണ്, പ്രജ്ഞ, അതായത് അവബോധം. അപ്പൊ നമ്മൾ നല്ല ഒരു അവബോധത്തിലാണ് ഭക്ഷണം പാകം ചെയ്യേണ്ടത്. കാരണം നമ്മൾ അവബോധം എന്താണോ അത് ആ ഭക്ഷണത്തിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മുടെ അവബോധം ശുദ്ധീകരിച്ച് നമ്മൾ അങ്ങനെയുള്ള ആ ഒരു അവസ്ഥയിലായിരിക്കണം നമ്മൾ ഭക്ഷണം പാചകം ചെയ്യേണ്ടത്, അത് പറയുന്നത്. പിന്നെ പ്രീതികരവുമായി, അതാണ് സന്തോഷത്തോടെ നമ്മൾ ഭക്ഷണം പാചകം ചെയ്യണം, ഇത് കുക്ക് ചെയ്യണം. സ്നിഗ്ധം എന്ന് പറഞ്ഞാൽ മോഡറേറ്റ് ഫാറ്റ്, അതായത് എന്താ പറയുക, മിതമായ കൊഴുപ്പ് എന്ന് പറയില്ലേ, അത് നെയ്യ്, അതിന് ഉദാഹരണം ഈ നെയ്യാണ്. അപ്പോൾ സ്നിഗ്ധം എന്ന് പറഞ്ഞാൽ നെയ്യ്. അപ്പൊ ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. ഇങ്ങനെയുള്ള ആഹാരമാണ് സാത്വികർ കഴിക്കുന്നത്. അതിൽ എന്താ പറയുക, പ്രീതികരമായിരിക്കും, ബലം തരുന്നതായിരിക്കും, ശുദ്ധീകരിക്കുന്നതായിരിക്കും, ദീർഘായുസ് നൽകുന്നതായിരിക്കും, പിന്നെന്താ രസവത്തായിരിക്കും, അതിൽ സ്നിഗ്ധം മോഡറേറ്റ് ഫാറ്റ്, അതായത് മിതമായ ഒരു കൊഴുപ്പ് ഉണ്ടായിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ആ ഒരു സാത്വികരായിട്ടുള്ള ആഹാര ഗുണത്തിലുള്ള ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്. ഇനിയിപ്പോ പറയുന്നത് രജോ ഗുണത്തിലുള്ള ആൾക്കാർക്ക് എന്താണ് ഇഷ്ടം? കട്വം ലവണ അത്യുഷ്ണ തീക്ഷ്ണ രൂക്ഷ വിദാഹിന ആഹാര രാജസേഷ്ഠ മയപ്രദാഹ. ഇവിടെ എന്താ പറഞ്ഞ, കയ്പ്. രാജസിക ഗുണത്തിലുള്ള ആൾക്കാർക്ക് എന്താണ് ഇഷ്ടപ്പെടുക? അവർക്ക് കയ്പുള്ളത്, പുളിപ്പുള്ളത്, ഉപ്പ് രസം കൂടിയത്. ഇപ്പൊ നമുക്ക് ചിലർക്ക് ഉണ്ടാവില്ലേ, എത്ര ഉപ്പിട്ടാലും ഭക്ഷണത്തിൽ ഉപ്പ് കുറവാന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും ഉപ്പിട്ടുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ ആ ഉപ്പ് കൂടുതൽ കഴിക്കുന്നവര്. പിന്നെ
ചൂട്. അതാണ് ഒരുപാട് ചൂടായിട്ട് നമ്മൾ ഭക്ഷണം സ്വീകരിക്കാൻ പാടില്ല. ഒരുപാട് ചൂട്, കടുത്ത ചൂട്, എരിവ്, ഒരുപാട് എരിവ്, പിന്നെ എന്താ പറയാ വരൾച്ച, അതായത് ഡ്രൈ ആയിട്ടുള്ള ഐറ്റംസ്, പിന്നെ എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിയൊരുക്കുകയാണ്. അപ്പൊ ഇതൊക്കെ എന്താണ്? ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ എന്താണ്? ആ ദുഃഖത്തിനും പിന്നെ രോഗങ്ങൾക്കാണ്. സാത്വിക ഭക്ഷണം എന്താണ്? നമുക്ക് ആരോഗ്യം നൽകും, ദീർഘായുസ് നൽകും, ബലം നൽകും. പക്ഷെ നേരെ ഇവിടെ എന്താണ്? ഇത് നമുക്ക് ദുഃഖത്തിനും രോഗങ്ങൾ ഉണ്ടാക്കാനാണ് ചെയ്യുന്നത്. അതാണ് എരിവ് ഒരുപാട് കഴിക്കുന്ന ആൾക്കാരുണ്ട്. ചില രാജ്യങ്ങളിൽ എന്താ പറയാ മുളക് വെറും എന്താ പറയാ നമുക്ക് എന്താണ് ഡ്രൈ ചില്ലി, ചില്ലീസ് കഴിക്കുന്നത് തന്നെ ഒരു ഫെസ്റ്റിവൽ, ഒരു ഉത്സവം പോലെ അവർ നടത്തും. അപ്പോൾ ഇതൊക്കെ രാജസിക ഗുണത്തിൽ വരുന്നതാണെന്ന് ഭഗവാൻ പറയും. ഇനിയിപ്പോ താമസിക ഗുണത്തിൽ ഭക്ഷണം എന്താണ് ഭഗവാൻ പറയും? യാതയാമം ഗതരസം പൂതി പര്യുഷിതം ചയത് ഉച്ഛിഷ്ടം അപി ചാമേധ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളാണ് ഇവിടെ താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നതെന്ന് ഭഗവാൻ പറയുന്നു. അതായത് അവര് ഇതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ ശുദ്ധീകരണം, അതായത് നമുക്കിപ്പോ ഭക്ഷണം കഴിക്കുമ്പോൾ അത് പരിശുദ്ധമായിട്ടുള്ള ഭക്ഷണം, ഭക്ഷണത്തിന്റെ പരിശുദ്ധി, നമ്മൾ പാകം ചെയ്ത ഭക്ഷണത്തിന്റെ പരിശുദ്ധി നഷ്ടപ്പെട്ടതാണ് ഈ താമസ സ്വഭാവികൾക്ക് ഇഷ്ടം. അതായത് ശരിക്കും പറയുമ്പോൾ ഭഗവാൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഭക്ഷണം എങ്ങനെ കഴിക്കണം എന്ന് പറഞ്ഞാല് 3 മണിക്കൂർ, അതായത് നമ്മൾ പാചകം ചെയ്ത് 3 മണിക്കൂറിന്റെ ഉള്ളിൽ തന്നെ നമ്മൾ ആ ഭക്ഷണം കഴിച്ചിരിക്കണം എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? അവിടെ സ്വാദ് നഷ്ടപ്പെടും, അവിടെ എന്താണ് അതിന്റെ ഒരു ഒറിജിനാലിറ്റി നഷ്ടപ്പെടും. അവിടെ എന്താ പറയാ, നമുക്ക് കണ്ണിൽ കാണാൻ പറ്റാത്ത സൂക്ഷ്മാണുക്കൾ അതിൽ വന്നു ചേരും. പക്ഷെ ഇന്ന് തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമ്മൾ എല്ലാവരും ചെയ്യുന്നത് എന്താണ്? നമ്മൾ ഫ്രിഡ്ജ് ഉപയോഗിച്ച് നമ്മളെല്ലാം ഉണ്ടാക്കി വെച്ച സാധനങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുന്നു, വീണ്ടും വീണ്ടും അത് നമ്മൾ ചൂടാക്കി കഴിക്കുന്നു. പക്ഷെ ഭഗവാൻ പറയുന്നത് 3 മണിക്കൂറിന് മുമ്പ് ആ സമയത്തിന്റെ ഉള്ളിൽ അത് കഴിച്ചിരിക്കണം. അല്ലെങ്കിൽ എന്താണ് അതിന്റെ സ്വാദം നഷ്ടപ്പെട്ടിരിക്കും, ദുർഗന്ധം ഉണ്ടായിരിക്കും, ഉച്ഛിഷ്ടമായി തീരും, പിന്നെ തൊടാൻ കൊള്ളാത്ത ഒരു ഭക്ഷണമായി തീരും. ഇങ്ങനെയുള്ള എന്താ പറയുക, തമോ ഗുണത്തിലുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളാണ് അവര് കഴിക്കുന്നത്. അതായത് അതിന്റെ പരിശുദ്ധി നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. നമ്മളിപ്പോ ഭക്ഷണം കഴിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? അത് നമുക്ക് ആരോഗ്യം നൽകണം എന്ന്. പക്ഷെ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് കണ്ണി കാണുന്നുണ്ടാവില്ല, പക്ഷെ അതിൻ്റെതായ അതിലെന്താ പറയാ ഫുഡിൽ ഒരുപാട് ചേഞ്ചസ് സംഭവിച്ചിട്ടുണ്ടാവും. ഒരുപാട് കണ്ണി കാണാത്ത ഒരുപാട് സൂക്ഷ്മാണുക്കൾ അതിലുണ്ടായിരിക്കും, നമുക്കറിയില്ല. അതാണ് ഭഗവാൻ പറയുന്നത്. അതിനെക്കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇത് തമോ ഗുണത്തിലുള്ള ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. പക്ഷെ ശാസ്ത്രപ്രോക്തമായ വിധത്തിൽ തയ്യാറാക്കിയതും, അതായത് ശാസ്ത്രം പറഞ്ഞിട്ടുള്ള രീതിയിൽ നമ്മളിപ്പോ ഭക്ഷണം തയ്യാറാക്കിയതായാലും പിന്നെ കൃഷ്ണന് നിവേദിച്ചതുമായ ഏത് ഭക്ഷണവും തികച്ചും ആധ്യാത്മികമായതിനാൽ ഈ ഭഗവാന് നമ്മൾ നിവേദിച്ചത് എന്താണോ അതൊക്കെ ആധ്യാത്മികമാണ്. കാരണം ഭഗവാൻ ഒരിക്കൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഭഗവാന് കൊടുക്കുമ്പോൾ അത് ഭോഗാണ്, ഭഗവാനിൽ നിന്ന് നമ്മൾ തിരിച്ചെടുക്കുമ്പോൾ അത് പ്രസാദമാണ്. അതാണ് വ്യത്യാസം. നമ്മൾ ഡയറക്റ്റ് ഭഗവാന് വെക്കുന്നത് പ്രസാദമല്ല, ഭഗവാന് വെക്കുന്നത് ഭഗവാൻ സ്വീകരിച്ചു കഴിഞ്ഞ് നമ്മൾ എടുക്കുന്നതാണ് പ്രസാദമാകുന്നത്. അപ്പൊ അത് ആധ്യാത്മിക ഗുണങ്ങൾ അതിലുണ്ടാവും. കാരണം അത് ഭഗവാന്റെ ഉച്ഛിഷ്ടമാണ്. ഭഗവാന്റെ ഉച്ഛിഷ്ടം എന്ന് പറഞ്ഞാൽ ഭഗവാൻ കഴിച്ച് എച്ചിലാക്കി വെച്ചതാണ്, അത് നമ്മൾ കഴിക്കുകയാണ്. അപ്പോൾ ആധ്യാത്മികമായ ഗുണങ്ങൾ അതിൽ ഉണ്ടായിരിക്കും. ഏറെ കാലത്തിന് ശേഷവും ഉപയോഗിക്കാവുന്നതാണ്. അതിന്റെ പ്രത്യേകത അതാണ്. ഇപ്പൊ നമ്മൾ ഒരു പ്രസാദാണ് ഭഗവാന്റെ മുന്നിൽ വെച്ചതെങ്കിൽ അതിപ്പോ ഇങ്ങനെ ഒരു നിയമം അതിന് ബാധിക്കുന്നില്ല. അതായത് 3 മണിക്കൂറിന്റെ ഉള്ളിൽ കഴിച്ചിരിക്കണം എന്നുള്ള നിയമം അതിനില്ല. കാരണം അവിടെ ഭഗവാന്റെ കാരുണ്യമുണ്ട്, ഭഗവാന്റെ അവിടെ ആധ്യാത്മികമായ ഗുണങ്ങൾ അതിലുണ്ട്. അതുകൊണ്ട് അത് പ്രസാദമാണ്, ഭഗവാന്റെ കരുണയാണ് അതിൽ കിട്ടുന്നത്. അപ്പൊ അതിനങ്ങനെ ഒരു നിയമമില്ല. അത് ഏറെ കാലത്തിന് ശേഷവും ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് ആഹാരത്തെ രോഗാണുരഹിതവും സംശുദ്ധവും എല്ലാവർക്കും ആസ്വാദ്യകരവും ആക്കുവാൻ വേണ്ടി ഭഗവാന് നിവേദിക്കണം. അതുകൊണ്ടാണ് ഇത്രയും പ്രസാദത്തിന്റെ മഹിമ. എന്തുകൊണ്ടാണ്? ഇപ്പൊ നമുക്കറിയാം, ചൈതന്യ മഹാപ്രഭു അവതരിച്ചപ്പോൾ എന്ത് പറഞ്ഞു? നാമം ജപിക്കണം എന്ന് പറഞ്ഞു. പിന്നെ പ്രസാദം, അല്ലെ, പ്രസാദം എപ്പോഴും പ്രസാദം നമ്മൾ ഭുജിക്കണം എന്ന് പറയുന്നുണ്ട് ചൈതന്യ മഹാപ്രഭു. എന്തുകൊണ്ടാണ്? കലിയുഗത്തിൽ അവതാരമായിട്ട് വന്ന് എന്തുകൊണ്ടാ പ്രസാദം കഴിക്കണം എന്ന് പറയുന്നുണ്ട്? കാരണം ഈ 3-ാം അധ്യായത്തിലെ 13-ാം ശ്ലോകത്തില് ഭഗവാൻ പറയുന്നുണ്ട്, യജ്ഞശിഷ്ട ശിനസന്തോ മുച്യന്തേ സർവകിൽബിഷൈഹി ഭുഞ്ജതേ തേ ത്വകം പാപം പചൻ
പചന്തിയെ ആത്മകാരണാത്. അതായത് ഭഗവാൻ പറയാണ്, എന്റെ ഭക്തന് പാപവിമുക്തനാണ്. കാരണം അവൻ കഴിക്കുന്ന ഭക്ഷണം എന്താണ്? പ്രസാദമാണ്. അവൻ എനിക്ക് സമർപ്പിച്ചിട്ട്. കാരണം നമുക്ക് എന്താണ്? ഭഗവാനാണ് യജ്ഞദേവത. അപ്പൊ നമ്മൾ ഭക്ഷണം പാകം ചെയ്ത് ഭഗവാന് നിവേദ്യമായി കൊടുത്തു കഴിഞ്ഞ് നമ്മൾ കഴിക്കുമ്പോൾ ആ ഒരു ഭക്തൻ എന്താണ്? ആ ഭക്ഷണത്തിൽ ഉണ്ടാകുന്ന ആ പാപത്തെ മുഴുവൻ ഭഗവാൻ എടുക്കുകയാണ്. ഭഗവാൻ എടുത്തിട്ട് നമുക്കത് പാപമുക്തമാക്കിയിട്ടാണ് നമുക്ക് തരുന്നത്. അപ്പൊ എന്താണ്? നമുക്കതിന്റെ പാപം ഏൽക്കുന്നില്ല. നേരെ മറിച്ച് പചന്തിയെ ആത്മകാരണാത്. ആരാണോ തനിക്ക് വേണ്ടിയിട്ട്, എനിക്ക് വേണ്ടിയിട്ട്, എന്താ പറയാ, ഞാൻ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നു, ഞാൻ സമ്പാദിക്കുന്നു, ഞാൻ കൊണ്ടുവരുന്നു, മാർക്കറ്റിൽ പോയി സാധനങ്ങൾ കൊണ്ടുവരുന്നു, എന്റെ ഇഷ്ടത്തിന് ഞാൻ എന്താ പറയാ, അടുക്കളയിൽ ഞാൻ പാചകം ചെയ്യുന്നു, ഞാൻ കഴിക്കുന്നു. അപ്പൊ അതിലെവിടെ ഭഗവാൻ വന്നേ? നമ്മളവിടെ ഭഗവാൻ ഒരു നന്ദി പ്രകടിപ്പിക്കുന്നില്ല അല്ലെ? പിന്നെ ഇതൊക്കെ എവിടുന്ന് വരുന്നതാണ് ഈ സാധനങ്ങൾ അല്ലെ? നമ്മുടെ കയ്യിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഒരുപാട് പാപം അത് ശേഖരിച്ചു വെച്ചിട്ടുണ്ടാവും. നമ്മൾ നേരെ അത് എന്താ പറയാ, അടുക്കളയിൽ കൊണ്ടുപോയി പാകം ചെയ്ത് നമ്മൾ തന്നെ കഴിക്കുകയാണെങ്കിൽ ഭഗവാൻ പറയുന്നു, അവര് പാപമാണ് ഭുജിക്കുന്നത്, അവര് പാപത്തെയാണ് ഭുജിക്കുന്നത് എന്ന് 13-ാം ശ്ലോകത്തിൽ 3-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ ചൈതന്യ പ്രഭുവായി അവതരിച്ചപ്പോൾ പറഞ്ഞത്. അതുകൊണ്ട് എന്താ പറഞ്ഞേ? പ്രസാദം കഴിക്കണം. എന്താണത്? അതിൽ രോഗാണുരഹിതവും സംശുദ്ധവും പിന്നെന്താണ് എല്ലാവർക്കും ആസ്വാദ്യകരവുമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രസാദം ഭഗവാന് നിവേദിച്ച് നമ്മൾ കഴിക്കണം. അതുകൊണ്ടാണ് ഭഗവാൻ സ്വീകരിക്കും. ഭഗവാൻ പറഞ്ഞിട്ടില്ലേ, ഭഗവാന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ ഭഗവാൻ അത് സ്വീകരിക്കും. ഭഗവാൻ പറഞ്ഞില്ലേ, യത് കരോഷി യദശ്നാസി യജ്ജുഹോസി ദദാസി യത് തപസ്യസി കൗന്തെയ തത് കുരുഷ്വ മദർപ്പണം. ഭഗവാൻ പറയുന്നുണ്ട്, നീ എന്ത് കഴിക്കുന്നുവോ, നീ എന്ത് നിവേദിക്കുന്നുവോ, നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യ അനുഷ്ഠിക്കുന്നുവോ, എല്ലാം എങ്ങനെ ചെയ്യണം? എനിക്ക് വേണ്ടി, എനിക്ക് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അതെന്തുകൊണ്ട് ഭഗവാൻ അങ്ങനെ പറയുന്നു? അല്ലെങ്കിൽ ഭഗവാൻ പറയുന്നുണ്ട്, വീണ്ടും 3-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത്, അന്യത്ര ലോകോയം കർമ്മ ബന്ധനഃ. അത് നിന്നെ വീണ്ടും ഇവിടെ കുടുക്കി വെക്കും. നീ എന്ത് ചെയ്താലും നിനക്ക് വേണ്ടി ചെയ്യുമ്പോൾ നിനക്ക് ഇവിടെ കർമ്മബന്ധനം ഉണ്ട്. അല്ലെങ്കിൽ അതാണ് അങ്ങനെയുള്ള കർമ്മം ചെയ്യണം, ഭഗവാന് വേണ്ടിയിട്ടുള്ള കർമ്മം ചെയ്യണം. അതൊരു യജ്ഞം എന്ന രീതിയിൽ, യജ്ഞാർത്ഥാത് കർമ്മണോ, ഭഗവാൻ ഒരു യജ്ഞം എന്ന രീതിയിൽ നമ്മൾ ഇതൊക്കെ ചെയ്യണം. കാരണം ഭഗവാൻ സ്വീകരിക്കും എന്നുള്ളതിന്റെ തെളിവ് നമുക്കറിയാം. ശ്രീരാമനായിട്ട് ഭഗവാൻ വന്നപ്പോ എന്താ പറയാ, ശബരി കൊടുത്തു. എന്ത് കൊടുത്തു? എച്ചിലാക്കിയിട്ടാണ് ഭഗവാന് കൊടുത്തത്. ഭഗവാൻ സ്വീകരിച്ചില്ലേ? കാരണം ശ്രീരാമൻ സ്വീകരിച്ചു. കാരണം ഓരോന്നും അത് മധുരമുണ്ടോ എന്ന് ഇങ്ങനെ ടേസ്റ്റ് ചെയ്തിട്ടാണ് ഭഗവാന് കൊടുത്തിരുന്നത്. അപ്പൊ ശ്രീരാമൻ അതൊക്കെ കഴിച്ചിരുന്നു. കാരണം അവിടെ എങ്ങനെ തരുന്നു എന്നല്ല ഭഗവാൻ നോക്കുക, എന്തൊക്കെ തരുന്നു എനിക്ക് അതല്ല ഭഗവാൻ നോക്കുക, പക്ഷെ ഏത് ഭാവത്തിലാണ് എനിക്ക് നൽകുന്നത് എന്നാണ് ഭഗവാൻ നോക്കുക. ഗജേന്ദ്രൻ ഒരു അനിമലാണ് അല്ലെ, ഒരു മൃഗമായിട്ട് പോലും ഭഗവാനെ ആർത്ത് വിളിച്ചു അല്ലെ. ആർത്തോ ജിജ്ഞാസുർ അർത്ഥാർത്ഥി നമ്മൾ പറഞ്ഞിട്ടില്ലേ 4 രീതിയിൽ. ഭഗവാനെ എങ്ങനെ വിളിച്ചു? ആർത്തനായിട്ട് വിളിച്ചു. അതായത് മുകളിലേക്ക് സങ്കടത്തില് ദുഃഖിതനായിട്ട് ഭഗവാനെ ഒരു താമരപ്പൂ കാണിച്ചുകൊണ്ട് ഭഗവാനെ വിളിച്ചു. ഭഗവാൻ വന്നില്ലേ? സ്വീകരിക്കും ഭഗവാൻ. അതേപോലെ ഒരു വിതുരന്റെ ഭാര്യ, വിതുരനും ധൃതരാഷ്ട്രരുടെയും പാണ്ഡുവിന്റെ ഒക്കെ ഒരു അനിയനാണ്. അപ്പൊ ആ വിതുരന്റെ ഭാര്യ എന്ത് ചെയ്തു? കൃഷ്ണഭക്തയാണ്. അപ്പൊ ആ വിതുരന്റെ ഭാര്യ എന്താ ചെയ്തേ? ഭഗവാനോടുള്ള ആ ഇഷ്ട കൂടുതൽ കൊണ്ട് എന്താണ്, അതുപോലും അറിയുന്നില്ല എന്താണ് ഞാൻ ഭഗവാന് കൊടുക്കുന്നത് എന്ന്. സ്നേഹ കൂടുതൽ എന്താണ്? പഴം, എന്താ പറയാ, പഴം ഇങ്ങനെ എന്താ പറയാ, തൊലിയെല്ലാം മാറ്റിയിട്ട് ആ പഴത്തൊലിയാണ് ഭഗവാന് കൊടുക്കുന്നത്. പഴം എടുത്ത് ഇങ്ങനെ കളയുന്നുണ്ട്, സൈഡിലേക്ക് ഇങ്ങനെ വെച്ച് ആ പഴത്തൊലിയാണ് സ്നേഹം കൊണ്ട് ആർക്ക് കൊടുക്കുന്നത്? ഭഗവാന്. ശ്രീകൃഷ്ണ ഭഗവാൻ പഴത്തൊലിയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. എന്തുകൊണ്ടാണ്? ആ സ്നേഹം. കാരണം അവിടെ എന്താണോ തരുന്നത് ഭഗവാൻ നോക്കുന്നില്ല, പക്ഷെ അതിന്റെ ഉള്ളിലെ ആ ഭാവമാണ്. അതുകൊണ്ടാണ് ഭാവഗ്രാഹി ജനാർദ്ദന എന്ന് പറയും. ഭഗവാൻ അത്രയും ഭാവം മാത്രമേ നോക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്കൊന്നുമില്ല, എനിക്ക് തരാൻ ഒന്നുമില്ല എന്ന് പറയേണ്ട ആവശ്യമില്ല. ഒന്നുമില്ലെങ്കിലും വെള്ളം പോലും ഭഗവാൻ സ്വീകരിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ കുചേലൻ എന്ത് കൊടുത്തു ഭഗവാന്? ഒന്നും കൊടുത്തില്ല. എന്താ കൊടുത്തേ? വെറും ഒരു എന്താ പറയാ, ഒരു പിടിയാവില്ല അല്ലെ, അതും ഭഗവാൻ സ്വീകരിച്ചു. എന്ത് തരുന്നു എന്നല്ല, എങ്ങനെ തരുന്നു എന്നതാണ് ഭഗവാൻ നോക്കുക. ഇപ്പൊ ഇവിടെ എന്താണ്? വ്യത്യസ്ത ഗുണങ്ങളിലെ യജ്ഞം. ഇപ്പൊ നമ്മൾ ആഹാര രീതി മനസ്സിലാക്കി. ഇനി യജ്ഞങ്ങളെ കുറിച്ചാണ് പറയുന്നത്. 11-ാമത്തെ. അഫലാകാംക്ഷിഭിർയജ്ഞോ വിധി ദൃഷ്ടോ യജ്യത്തെ യഷ്ടമ്യ മേ വേഷി മനഃ സമാധായ സാത്വികഃ. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും, അതായത് ശ്രദ്ധയോടുകൂടി പല ഉദ്ദേശമില്ലാതെ വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം സാത്വിക. അപ്പൊ സാത്വിക യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ എന്താണ്? ഫലോദ്ദിഷ്ടങ്ങളില്ല. അതായത് ഞാൻ ഇത് ചെയ്യുമ്പോൾ എനിക്ക് എന്തെങ്കിലും വേണം എന്നുള്ള ആ ആസക്തി, ഫലം ഉദ്ദേശിക്കാതെയുള്ള യജ്ഞമാണ്. പിന്നെ സാത്വിക യജ്ഞം എന്ന് പറയുമ്പോൾ അവിടെ എന്തുണ്ട്? ഫലം ഉദ്ദേശിക്കുന്നില്ല,
ശ്രദ്ധയോടുകൂടി ശ്രദ്ധ ഉണ്ടായിരിക്കും. പിന്നെ വേദവിധി പ്രകാരം വേദങ്ങളിൽ പറയുന്ന രീതിയിൽ പോലെ തന്നിഷ്ടം പോലെ അല്ല ചെയ്യുന്നത്, വേദങ്ങൾ എന്താണോ പറയുന്നത് ആ രീതിയിൽ, പിന്നെ കർത്തവ്യബോധത്തോടെ ഇതൊക്കെ എൻ്റെ ഒരു ധാർമ്മിക ബാധ്യതയാണ്, എൻ്റെ നിയത കർത്തവ്യമാണ് എന്നുള്ള ആ ഒരു ഉത്തരവാദിത്ത ബോധത്തോടു കൂടി അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞങ്ങൾ എന്താണ്? സാത്വിക യജ്ഞമാണ്. അപ്പൊ ഇതില് ഇപ്പൊ കലിയുഗത്തിലെ യജ്ഞം എന്താണ്? കലിയുഗത്തിലെ യജ്ഞം എന്താണ്? ജപയജ്ഞം. ജപയജ്ഞോസ്മി. അപ്പൊ കൃഷ്ണൻ പറയുന്നുണ്ട് 10ാമത്തെ അധ്യായത്തിൽ 25ാം ശ്ലോകത്തില് യജ്ഞാനാം ജപയജ്ഞോസ്മി. അപ്പോ എന്താ പറയാ, സത്യയുഗത്തിൽ ഏതായിരുന്നു യജ്ഞം? സത്യയുഗത്തിൽ ഏതായിരുന്നു യജ്ഞം? ഹോമം. അല്ല, സത്യയുഗത്തിൽ എന്തായിരുന്നു? തപസ്സായിരുന്നു. സത്യയുഗത്തിൽ തപസ്സായിരുന്നു യജ്ഞം. പിന്നെ ത്രേതായുഗം വരുമ്പോ എന്തായി? സത്യയുഗത്തിൽ തപസ് ചെയ്തിരുന്നു. പണ്ട് സത്യയുഗത്തിലൊക്കെ ഒരുപാട് ആയുസ്സുണ്ടായിരുന്നു അവർക്ക്. അപ്പൊ അവര് യജ്ഞങ്ങൾ അനുഷ്ഠിച്ചിരുന്നവർ തപസ്സിലൂടെ. പിന്നെ ത്രേതായുഗം വന്നപ്പോ അത് യജ്ഞം എന്താണ്? യജ്ഞത്തിന്റെ രീതിയിൽ യാഗങ്ങളൊക്കെ നടത്തിയിട്ട്. പിന്നെ ദ്വാപരയുഗം വന്നപ്പോ അതെന്തായി? വിഗ്രഹ ആരാധനയായി. പിന്നെ കലിയുഗത്തിൽ തിരുനാമ ജപമാണ്, നാമജപമാണ് യജ്ഞം. അപ്പൊ അതാണ് ഇവിടെ ചിത്രത്തിൽ കാണുന്നത്. നാമം ജപിക്കാൻ, ഈ നാമം ജപിക്കണം. കാരണം എന്താ പറയാ, ബൃഹത് നാരദീയ പുരാണത്തിൽ പോലും പറയുന്നുണ്ട് എന്താണ്? ഹരേ എന്താ പറയാ നമ്മുടെ ഹരിനാമം അല്ലാതെ വേറൊരു വഴിയുമില്ല. ഗതിരന്യത. അതായത് ഹരേ നാമൈവ ഹരേ നാമൈവ കേവലം കലോ നാസ്തൈവ ഗതിരന്യത. ഇത് ബൃഹത് നാരദീയ പുരാണത്തിൽ പറയുന്ന കാര്യമാണ്. അതായത് കലിയുഗത്തിലെ ഹരിനാമമല്ലാതെ വേറെ ഒരു മാർഗവും ഇല്ല, ഗതിരന്യത വേറൊന്നുമില്ല, ഇത് തന്നെ ഉള്ളു കലിയുഗത്തിൽ ഒരു വഴി എന്ന് പറയുന്നുണ്ട്. അതേപോലെ ഭാഗവതം, ശ്രീമദ് ഭാഗവതത്തില് 18,000 ശ്ലോകങ്ങളുണ്ട്. ആ 18,000 ശ്ലോകത്തിൽ അവസാനത്തെ ശ്ലോകം, അതായത് ആ ഭാഗവതം അവസാനിക്കുന്നത് തന്നെ ഒരു എന്താ പറയാ, ഈ നാമജപത്തിന്റെ മഹിമയെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. അതായത് എന്താണ് പറയുന്നത് അവിടെ? അതിൽ എന്താ പറയുന്നത്? എന്താ പറയാ, നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖ ശമനം തം നമാമി ഹരിം പരം. അതായത് ഭഗവാന്റെ തിരുനാമത്തിന്റെ മഹിമയെ കുറിച്ചാണ് പറയുന്നത്. സർവദുഃഖ പ്രണാശനം, ഏതൊക്കെ എന്താ പറയാ, സർവപാപ പ്രണാശനം, പ്രണാമോ ദുഃഖശമനം. ഒരു പ്രണമിച്ചുകൊണ്ട് തന്നെ ആ ദുഃഖം ശമിക്കുക എന്നുള്ള പവർ ഉണ്ട് ഭഗവാന്റെ ആ ഹരിനാമത്തിന്. അപ്പൊ കലിയുഗത്തിലെ ഭഗവാൻ വേറെയല്ല, ആ ഭഗവാന്റെ മന്ത്രം അല്ലെങ്കിൽ നാമം വേറെയല്ല. അതുകൊണ്ട് നമ്മൾ കലിയുഗത്തിലെ ഹരിനാമം മാത്രമേ നമുക്കൊരു വഴിയുള്ളൂ. അതേപോലെ പൂന്താനം എടുത്തു നോക്കുമ്പോഴും പൂന്താനം തന്നെ അവരെന്താ പറയുന്നത്? അവരും എപ്പോഴും പറയില്ലേ, ആ പൂന്താനം എഴുതിയിട്ടുള്ളത് ജ്ഞാനപാനത്തിൽ അവരും പറയുന്നുണ്ട്, തിരുനാമം നാവിന്മേൽ എപ്പോഴും ഉണ്ടായിരിക്കണം, നരജന്മം സഫലമാക്കിയിടുവാൻ. എന്തുകൊണ്ട് അവരത് പറയുന്നു? വരകവിയാണ് പൂന്താനം. അവര് പോലും പറയുന്നുണ്ട്, നമുക്ക് മനുഷ്യനായി ജനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാമം സങ്കീർത്തനം ചെയ്യുക തന്നെ വേണം, അതാണ് നരജന്മം സഫലമാക്കിയിടുവാൻ. അതേപോലെ ഭട്ടത്തിരിപ്പാടും എന്താ പറയാ, നാരായണീയത്തില് 92ാം ദശകത്തിലും അതിലും പറയുന്നുണ്ട്. എന്താണ് പറയുന്നവര്? ഗംഗാ ഗീത ച ഗായത്രി അപിച തുളസിക ഗോപിക ചന്ദനം തത്സാലഗ്രാമ പൂജാഭി എന്താ പറയുന്നത്? പരപുരുഷ തതൈക ഏകാദശി നാമവർണാഹ. അതായത് 8 കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താ നാരായണീയത്തിൽ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? കലിയുഗത്തിലെ മുക്തിക്ക് സാധനങ്ങളായത്, അല്ലെങ്കിൽ മുക്തിക്ക് ഈ ഒരു ഒറ്റ ഉപായമേ ഉള്ളൂ. എന്താണ്? ഈ 8 കാര്യത്തിൽ നമുക്ക് ഒരു ആസക്തി വരണേ. ഏതാണ് 8 കാര്യം? ഗീത, ഭഗവത്ഗീത, ഗായത്രി മന്ത്രം, ഗംഗ, ഗോപീചന്ദനം, തുളസി, ശാലഗ്രാമം, ഹരിനാമം, ഏകാദശി. ഈ 8 കാര്യങ്ങളിൽ എനിക്ക് ആ ഒരു എന്താ പറയാ, ആ ഒരു ആസക്തി വരണേ. കാരണം കലിയുഗത്തിലെ മോക്ഷത്തിനുള്ള ഒരു ഉപായം ഇത് മാത്രമേ ഉള്ളൂ എന്ന് ഭട്ടത്തിരിപ്പാടും പറയുന്നുണ്ട്. അപ്പോ ഹരിനാമത്തിന്റെ മഹിമയെ കുറിച്ച് എല്ലാവരും പറയുന്നുണ്ട്. നമ്മളത് കാര്യമായിട്ട് എടുക്കുക തന്നെ വേണം. എന്താ പറയാ, ഭഗവത് പൂജനത്തിന് വേണ്ടി മാത്രമാവണം ക്ഷേത്ര ദർശനം. അത് ഒരാളെ സാത്വിക ഗുണ അവസ്ഥിതനാക്കും. സംസ്കാര സംബന്ധനായ ഏതൊരാളും ശാസ്ത്ര നിർദ്ദിഷ്ടങ്ങളെ അനുസരിക്കുകയും ഭഗവാനെ ആരാധിക്കുകയും ചെയ്യണം. അപ്പൊ എന്താ പറയുന്നത്? നമ്മളിപ്പോ ഭഗവാന്റെ ആ അമ്പലം ദർശിക്കാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ ക്ഷേത്രം ദർശിക്കാൻ പോകുമ്പോൾ, നമ്മുടെ ആ ദർശനം മാത്രമായിരിക്കണം നമ്മുടെ ഉദ്ദേശ്യം. അല്ലാതെ നമ്മുടെ ഭൗതിക നേട്ടങ്ങൾ മുൻനിർത്തിക്കൊണ്ടായിരിക്കാൻ പാടില്ല. ഭഗവാനെ കാണാൻ മാത്രമായിട്ട് ആയിരിക്കണം നമ്മുടെ ആ ദർശനം. അതാണ് സത്വഗുണത്തിലുള്ള ആ ദർശിക്കല് ഭഗവാനെ. കാരണം നമ്മൾ ബിസിനസ് ആയി പോയില്ലേ. ഞാൻ ഭഗവാനെ കാണാൻ പോകുന്നു, എനിക്ക് എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ ഞാൻ ഒരു വഴിപാട് ചെയ്യാന്ന് പറയുമ്പോൾ അതെന്താണ്?
ബിസിനസ് ആയി മാറി. ഭഗവാൻ നമുക്ക് എന്തോ നൽകിയാൽ ഭഗവാൻ അത് കൊടുക്കുക, അങ്ങനെ അതല്ല. പക്ഷെ നമുക്ക് ഒന്നും പ്രതീക്ഷിക്കാതെ, ഭൗതികമായിട്ടുള്ള ഒരു നേട്ടങ്ങളും നമ്മൾ ആഗ്രഹിക്കാതെ ഭഗവാനെ ദർശിക്കാനും ഭഗവാന് പൂക്കളും എന്താ പറയുക ഭക്ഷ്യങ്ങളും ഭഗവാന് സമർപ്പിക്കാൻ വേണ്ടി മാത്രം, ഭഗവാന്റെ മുന്നിൽ പ്രണമിക്കാൻ വേണ്ടി മാത്രം, വന്ദിക്കാൻ വേണ്ടി മാത്രം, അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണത് സാത്വിക ഗുണമാകുന്നത്. കാരണം അല്ലാതെ അവിടെ നമുക്ക് എന്താണ്, ഭഗവാനായിട്ടുള്ള ഒരു ഭക്തി മാത്രമേ ഉള്ളൂ, ഒരു സ്നേഹം മാത്രം. സ്നേഹം കൊണ്ടാണ് ഭഗവാനെ കാണാൻ പോകുന്നത്. അല്ലാതെ നമ്മുടെ അഭീഷ്ട സിദ്ധികൾ അത് നിറവേറ്റി തരാനായിട്ട് ഭഗവാനെ നമ്മൾ അവിടെ പോയി നമ്മൾ കാണുന്നില്ല. വെറും ദർശിക്കാൻ മാത്രമാണ് പോകേണ്ടത്. അതാണ് ഇവിടെ പറയുന്നത്. ഇനി എന്താ പറയാ, ഇത് യജ്ഞത്തെ കുറിച്ച് പറയാണ്. അഭിസന്ധായാതു ഫലം ദമ്പാർത്ഥാമപി ചൈവയത് യുജ്യത്തെ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിധിരാജസം. ഇവിടെ പറയുന്നുണ്ട്. ഇപ്പൊ എന്താ പറയുന്നത്, ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയായി ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസികം എന്നറിയുക, അല്ലയോ ഭരതശ്രേഷ്ഠ. അപ്പോ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട്, ഗർവ് കാട്ടാനായിട്ട്, അതായത് പ്രദർശിപ്പിക്കാനായിട്ട്, എന്റെ കയ്യിൽ ഒരുപാട് ധനമുണ്ട്, ഞാൻ സമ്പന്നനാണ് എന്ന് കാണിക്കാനോ, എനിക്ക് ഇത്രയും കഴിവുണ്ട്, ഇത്രയും വലിയ വലിയ യജ്ഞങ്ങളൊക്കെ നടത്താനുള്ള ഒരു കഴിവ് എനിക്കുണ്ടെന്നോ, അങ്ങനെയുള്ള ഒരു അഹങ്കാരത്തിൽ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞങ്ങളൊക്കെ എന്താണ്, രാജസിക യജ്ഞമാണ്. അതായത് ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടി, സ്വന്തം കാര്യം അല്ലെങ്കിൽ സ്വന്തം അഭീഷ്ടം നടത്താൻ വേണ്ടിയിട്ട്, പ്രയോജനത്തിന് വേണ്ടിയും ഗർവ് കാട്ടാനായും അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസിക യജ്ഞമാണ്. അപ്പൊ ഇവിടെ മൂന്നാമത്തേത് താമസിക യജ്ഞത്തെ കുറിച്ചാണ് പറയുന്നത്. എന്താണ് യജ്ഞം? ഇപ്പൊ നമ്മൾ സാത്വിക യജ്ഞം എന്താണ്, ഹരിനാമജപം. അപ്പൊ എങ്ങനെ നമ്മൾ ആ സാത്വിക യജ്ഞം എങ്ങനെ ഉണ്ടായിരിക്കും? കർത്തവ്യബോധത്തോടെ, അല്ലെ? നമ്മൾ എന്ത് ചെയ്യും? ശാസ്ത്രവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ ഒരു ആഗ്രഹങ്ങളും ഇല്ലാതെ നടത്തുന്ന യജ്ഞം സാത്വികമായിരിക്കും. പക്ഷെ മറ്റുള്ളവർക്ക് കാണിക്കാനോ അഹങ്കരിക്കാനോ പ്രയോജനത്തിനോ വേണ്ടി ചെയ്യുന്നത് രാജസിക. ഇപ്പൊ താമസിക യജ്ഞത്തെ കുറിച്ചാണ് പറയുന്നത് ഭഗവാൻ ഇവിടെ. വിധിഹീനം സൃഷ്ടാനം മന്ത്രഹീനം അദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷത്തെ. അതായത് വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൊടുക്കാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ ഇവിടെ തമോ ഗുണത്തിലുള്ള യജ്ഞത്തെ കുറിച്ചാണ് പറയുന്നത്. തമോ ഗുണത്തിൽ എന്തായിരിക്കും? അവര് യജ്ഞം ചെയ്യും, പക്ഷെ അതെന്താണ്, വേദവിധികൾ അനുസരിച്ചല്ല. അപ്പൊ ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുള്ളതോ അതൊന്നും ആയിരിക്കില്ല. അവരുടെ തന്നിഷ്ടം പോലെ, തന്റെ സിദ്ധാന്തം, അവരുടെ തന്റെ സിദ്ധാന്തം പോലെ അവർ വേദോക്ത വിധികൾ അനുസരിക്കാതെ പ്രസാദ വിതരണം ചെയ്ത്, അതാണ് പറയുന്നത്, നമ്മൾ എപ്പോ യജ്ഞം ചെയ്യുമ്പോൾ എന്ത് ചെയ്യുമ്പോഴും അവിടെ പ്രസാദം വിതരണം ചെയ്യണം. കാരണം പ്രസാദം നമ്മൾ ചോദിച്ചു വാങ്ങണം എന്നാ പറയുന്നത്. അവിടെ നമ്മൾ നാണിക്കാൻ പാടില്ല. പ്രസാദത്തിന്റെ കാര്യത്തിൽ നമ്മൾ നാണിക്കാൻ പാടില്ല. കാരണം എന്താന്ന് വെച്ചാൽ പ്രസാദം ഭഗവാന്റെ കാരുണ്യമാണ്, നമുക്ക് കിട്ടുന്ന കാരുണ്യമാണ്. അപ്പൊ പ്രസാദ വിതരണം ഉണ്ടെങ്കിലേ ഒരു യജ്ഞം സഫലമാകുള്ളൂ. പിന്നെന്താണ്, മന്ത്രോച്ചാരണം, അവിടെ മന്ത്രം ഉച്ചരിക്കണം. കാരണം എന്താന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, എന്താ പറയാ, രസോഹം അപ്സുകോന്തേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവ സർവവേദേഷു. ഭഗവാൻ പറയുന്നത് പ്രണവ സർവവേദേഷു, അതായത് ഏതു വേദമന്ത്രം നീ ഉച്ചരിക്കുമ്പോഴും അതിന്റെ പ്രണവം ഞാനായിരിക്കും. പ്രണവം എന്ന് പറഞ്ഞ ഓം എന്നുള്ളത്. അപ്പൊ അത് ഭഗവാനാണ്. അപ്പൊ അവിടെ മന്ത്രോച്ചാരണം ഇല്ലെങ്കിൽ ആ യജ്ഞങ്ങളൊന്നും സഫലമാകുന്നില്ല. അപ്പൊ മന്ത്രോച്ചാരണം ഉണ്ടായിരിക്കണം, പ്രസാദ വിതരണം ഉണ്ടായിരിക്കണം, വേദവിധി അനുസരിച്ചുണ്ടായിരിക്കണം. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്. വേദവിധി അനുസരിക്കാതെ, പ്രസാദ വിതരണം ഇല്ലാതെ, മന്ത്രോച്ചാരണം ഇല്ലാതെ പൂജാരിക്ക് ദക്ഷിണ കൊടുക്കണം. ആ പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ അവിടെ പിശുക്ക് കാണിക്കാൻ പാടില്ല. കാരണം നമുക്ക് അറിയാം, നമ്മളൊരു യജ്ഞം ചെയ്യണമെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യും? ബ്രാഹ്മണന്മാരെ വിളിക്കും, അല്ലെ? ബ്രാഹ്മണന്മാർ അതിനുള്ളതാണ്. അവര് യജ്ഞയാഗാദികൾ ചെയ്യുന്ന ആൾക്കാരാണ്, അവര് വേദങ്ങളെ പഠിച്ച ആൾക്കാരാണ്, മറ്റുള്ളവർക്ക് ആ ജ്ഞാനം പകർത്തി കൊടുക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മൾ ബ്രാഹ്മണന്മാരെ വിളിക്കും യജ്ഞം ചെയ്യാൻ. പക്ഷെ അവര് വരുമ്പോ അവര് മാനിക്കണം. അവര്, കാരണം ഭഗവാന്റെ ശിരസിൽ നിന്നാണ് ബ്രാഹ്മണന്റെ ഉത്ഭവം എന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോ അവരും ഒക്കെ ഓരോ ഭാഗങ്ങളാണ് ഭഗവാന്റെ. അപ്പൊ ബ്രാഹ്മണന്മാരെ നമ്മൾ എന്താണ്, അവരെ മാനിച്ചുകൊണ്ട് അവർക്ക് ദക്ഷിണ കൊടുക്കണം. ഏതൊരു യജ്ഞം നടത്തിയിട്ടും പൂജ ചെയ്തിട്ടും നമ്മൾ അവർക്ക് ദക്ഷിണ കൊടുത്തില്ലെങ്കിൽ ആ യജ്ഞം പരിപൂർണമാകില്ല. പിന്നെ വിശ്വാസമില്ലാതെ എന്തോ ചെയ്യണ്ടേ എന്ന് പറഞ്ഞ് ചിലരുണ്ടാവില്ലേ, എന്തെങ്കിലും ഒരു നല്ല കാര്യം യജ്ഞം ചെയ്യണമെങ്കിൽ അവരെന്ത് ചെയ്യും? അവരുടെ കയ്യിൽ പണം ഉണ്ടായിരിക്കാം, പക്ഷെ സമയം ഉണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ എന്താണ്, മറ്റുള്ളവരെന്തോ പറഞ്ഞു, എന്തെങ്കിലും ഒരു ഭൗതികമായിട്ടുള്ള നേട്ടം ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് അതിൽ വിശ്വസിച്ചിട്ട്, അല്ലാതെ ഈ യജ്ഞത്തിലോ അതിലൊന്നും വിശ്വാസമില്ലാതെ, യജ്ഞത്തിന്റെ കാര്യത്തിൽ വിശ്വാസമില്ലാതെ, വേദോക്തങ്ങളിൽ വിശ്വാസമില്ലാതെ, ചുമ്മാ ആരോ പറഞ്ഞു എന്ന് വെച്ച് അത് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എന്താ പറയുന്നത്, വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ളതാണ്. അതാ പറയുന്നത്. അപ്പൊ തമോ ഗുണത്തിലുള്ള യജ്ഞം എന്താണ്? വേദവിധികൾ പ്രകാരമായിരിക്കില്ല, വിധികൾ അനുസരിക്കാതെ, പിന്നെ പ്രസാദ വിതരണം ഉണ്ടായിരിക്കില്ല, മന്ത്രോച്ചാരണം ഉണ്ടായിരിക്കില്ല, പൂജാരിക്ക് ദക്ഷിണ എന്നിവ
കൂടാതെ പിന്നെ പിന്നെ ഏറ്റവും കൂടുതൽ എന്താണ് അവിടെ വിശ്വാസമില്ലാതെ ഒരു കാര്യത്തിൽ അവർക്ക് വിശ്വാസം ഉണ്ടായിരിക്കില്ല യജ്ഞങ്ങളിൽ. അതാണ് ഇവിടെ നമ്മൾ ഇതാരെ കാണുന്ന ചിത്രത്തില് ഇത് ഭസ്മാസുരനാണ്. അപ്പൊ ഭസ്മാസുരൻ എന്താണ് എന്താ പറയുക ശിവനെ പ്രാർത്ഥിച്ചു തപസ്സിരുന്നു. ആ തപസ്സിരിക്കുമ്പോ അദ്ദേഹം ചെയ്യുന്ന യജ്ഞം ഏത് വേദത്തിലും പറഞ്ഞിട്ടുള്ള യജ്ഞം ഒന്നുമല്ല. അദ്ദേഹം ഒരു അസുരനാണ്. അദ്ദേഹത്തിന് തോന്നി എനിക്കിപ്പോ ശിവനെ പ്രീതിപ്പെടുത്തണം എന്നും പറഞ്ഞ് മനസ്സിൽ തോന്നിയ ഒരു യജ്ഞം ചെയ്യാണ്. അവിടെ എന്താണ് ചെയ്യുന്നത്? ആ വേദവിധി പ്രകാരമല്ല. അവിടെ പ്രസാദ വിതരണോ മന്ത്രോച്ചാരണോ വിശ്വാസം ഒന്നും തന്നെ ഇല്ല. അവിടെ എന്താ ചെയ്യുന്നത്? അവിടെ യജ്ഞത്തിൽ എന്താ ചെയ്യുന്നത്? സ്വയം തീരുമാനിച്ച പോലെ ഓരോ ശരീരത്തിലെ ഭാഗങ്ങളെ ഇങ്ങനെ മുറിച്ച് മാറ്റി ആ യജ്ഞത്തിന്റെ ഇതിലേക്ക് ആഹുതിയായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇട്ട് കൊടുത്ത് അവസാനം തല എന്താ പറയാ വെട്ടിമാറ്റാൻ ഒരുങ്ങാണ്. ആ സമയത്താണ് ശിവൻ പ്രത്യക്ഷപ്പെടുന്നത്. എന്നിട്ട് ചോദിക്കും എന്ത് വരം ചോദിക്കുമ്പോ എന്താ പറയും? ഞാൻ ആരുടെ ശിരസിൽ കൈ വെക്കുമോ അവരൊക്കെ ഭസ്മമായി പോകട്ടെ എന്ന് പറയും. അപ്പോ ശിവൻ എന്താണ്? ക്ഷിപ്രപ്രസാദിയാണ്, അശുതോഷ. ശിവൻ എന്താ പറയാ? അശുതോഷ എന്ന് പറയും. അതായത് ക്ഷിപ്രപ്രസാദിയാണ്, പെട്ടെന്ന് വരം നൽകും ശിവൻ. അങ്ങനെയാണ്. അങ്ങനെ ശിവൻ പെട്ടെന്ന് ആ തഥാസ്തു എന്ന് പറയും, ആ വരം നൽകി. അപ്പോ ഈ വിഡ്ഢികളാണ് ഇവര്, ഈ അസുരന്മാരാണ് ഇവര്. തമോ ഗുണത്തിലുള്ളവരെന്താണ്? വിഡ്ഢികളാണ്, അസുരന്മാരാണ്. കാരണം അവര് വരം നേടും ഏത് വിധി പ്രകാരവും അല്ല. എന്നിട്ട് ആ വരത്തിൽ നിന്ന് അവർക്കോ മറ്റുള്ളവർക്കോ യാതൊരു ഉപയോഗവും ഉണ്ടായിരിക്കില്ല. അവരെന്താ ചോദിച്ചപ്പോ ആ വരം ചോദിച്ചു, ഞാൻ ശിരസി കൈ വെക്കുന്നവരൊക്കെ ഭസ്മമാകട്ടെ എന്നും പറഞ്ഞു. അവസാനം ആ കിട്ടിയ വരം തന്നെ പരീക്ഷിക്കാൻ ആരുടെ മേലെ പോയത്? ശിവന്റെ മേൽ. അത് നേർക്കാണ് പോയത്. അപ്പൊ ആ വരം എത്രത്തോളം അതിന്റെ എഫക്റ്റ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ശിവന്റെ പുറകെ ഓടായിരുന്നു. ശിവന്റെ ശിരസിൽ കൈവയ്ക്കാനാണ് പോകുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇവരുടെ ബുദ്ധി വിശേഷത. അതാണ്. എന്നിട്ട് എന്ത് ചെയ്തു? ശിവൻ രക്ഷപ്പെട്ട് അവസാനം മോഹിനി, അതായത് വിഷ്ണുവിന്റെ അടുത്ത് അഭയം പ്രാപിക്കുകയാണ് ആര്? ശിവൻ. അങ്ങനെ വിഷ്ണു മോഹിനി രൂപം എടുത്തു വരും. പിന്നെ ഈ അസുരന്മാർക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് എന്താണ്? നല്ല സൗന്ദര്യമുള്ള സ്ത്രീകൾ വരുമ്പോൾ അവര് വളരെയധികം ആകർഷകരായി പോകും അവരിൽ. അതാണ് ഉണ്ടാവുന്നത്. അപ്പൊ മോഹിനി രൂപം കണ്ട് മോഹിതനായ ഈ ഭസ്മാസുരൻ എന്ത് ചെയ്തു? മോഹിനിയുടെ പുറകെ നടക്കാണ്. അപ്പൊ മോഹിനി പറയും ഞാൻ ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യാൻ. അങ്ങനെ മോഹിനി ചെയ്യുന്ന പോലെ എല്ലാം ചെയ്യാൻ തുടങ്ങാണ് ആര്? ഈ വിഡ്ഢിയായ ഭസ്മാസുരൻ. അവസാനം മോഹിനി എന്ത് ചെയ്യും? സ്വന്തം ശിരസിന്റെ മുകളിൽ കൈവയ്ക്കുകയാണ് മോഹിനി. അങ്ങനെ കൈവയ്ക്കുമ്പോ ഭസ്മാസുരൻ എന്തായി? അത് മറന്നുപോയി, ഞാൻ എന്താണ് വരം ചോദിച്ചത് എന്നൊക്കെ മറന്നുപോയി. ആരുടെ ശിരസിൽ കൈവയ്ക്കോ അവര് ഭസ്മമാകട്ടെ എന്നേ ചോദിച്ചോളൂ. അവസാനം എന്ത് ചെയ്തു? ആ സ്വന്തം ശിരസിൽ തന്നെ കൈവച്ചു. അങ്ങനെ ഭസ്മമായി തീർന്നു. അപ്പൊ സ്വന്തം നാശം സ്വയം വരുത്തുന്നവരാണ് ഈ തമോ ഗുണത്തിലുള്ള വിഡ്ഢികൾ, അല്ലെ ആൾക്കാർ എന്ന് പറയാണ് ഭഗവാൻ. അതൊക്കെയാണ് പറയുന്നത്. അതിനാണ് ഉദാഹരണം കൊടുത്തത്. ചിലപ്പോൾ ജനങ്ങൾ ധനസമ്പാദനത്തിനായോ അല്ലെങ്കിൽ ചില ദേവന്മാരെ ആരാധിക്കുകയോ നേടിയ സമ്പത്ത് വൈദിക യജ്ഞങ്ങളെയാണോ? വൈദിക യജ്ഞങ്ങളെയാണോ കാണിക്കുന്നത്? വൈദിക ആജ്ഞകളെ. ഓക്കെ. വൈദിക ആജ്ഞകളെ അവഗണിച്ചുകൊണ്ട് അതാ പറയുന്നത്. അതായത് ചില ജനങ്ങൾ എന്താണ്? ധനസമ്പാദനത്തിന് വേണ്ടി എന്ത് ചെയ്യും? ദേവന്മാരെ ആരാധിക്കും. അപ്പൊ ദേവന്മാർ എന്താ വരം നൽകും? അതെങ്ങനെയുള്ളതാണ്? ശാശ്വതമല്ല. പക്ഷെ നേടിയ സമ്പത്ത് എന്ത് ചെയ്യും? എന്താ പറയാ വൈദിക ആജ്ഞകളെ അവഗണിച്ചുകൊണ്ട്, അപ്പൊ വൈദിക ശാസ്ത്രങ്ങൾ പറയുന്ന ആജ്ഞകളൊക്കെ അവഗണിച്ചുകൊണ്ട് അവരെന്ത് ചെയ്യും? സുഖഭോഗങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമുക്ക് എന്താണ്? എന്ത് കിട്ടുമ്പോഴും അത് ഭഗവാന് നമ്മൾ ആദ്യം കൊടുക്കണം, അല്ലെ? അത് ആ ഒരു നന്ദി പ്രകടനം നമുക്ക് ഉണ്ടായിരിക്കണം. പക്ഷെ എന്താണ്? എല്ലാം വരം നേടിക്കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ വേണ്ട, പിന്നെ അടുത്ത ദുഃഖം വരുമ്പോൾ മാത്രം മതി ഭഗവാൻ. അങ്ങനെയാണ് ചില ആൾക്കാർ. അപ്പോൾ അവഗണിച്ചുകൊണ്ട് സുഖഭോഗങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. അത്തരം മതപരമായ ചടങ്ങുകളുടെ പ്രകടനങ്ങൾ നിർവ്യാജങ്ങൾ എന്ന് കരുതാൻ വയ്യ. താമസങ്ങളാകയാൽ അവ ആസുര സ്വഭാവത്തെ വളർത്തും. അപ്പൊ ഇതൊക്കെ എങ്ങനെയുള്ളതാണ്? താമസ സ്വഭാവത്തിലുള്ളതാണ്. അതൊക്കെ ആസുര സ്വഭാവങ്ങളെയാണ് വളർത്തിയെടുക്കുന്നത്. മനുഷ്യവർഗത്തിന് ഒരു വിധത്തിലും പ്രയോജനപ്പെടുകയില്ല. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ എന്ത് തന്നെ അവര് എന്താ പറയാ ചെയ്ത് നേടിയെടുത്താലും അതൊന്നും മറ്റുള്ളവർക്ക് ഒരു തരത്തിലും പ്രയോജനപ്പെടുന്നതല്ല എന്ന് പറയാണ്. അപ്പൊ ഇത് ഇവിടുന്ന് നാളെ ചെയ്യാം നമുക്ക്. കാരണം എന്താ പറയുക? തപസ്. അപ്പോ തപസ് നമുക്ക് നാളെ നോക്കാം. 3 രീതിയിലുള്ള തപസ്സും ദാനവും കാര്യങ്ങൾ പറയുന്നുണ്ട് ഭഗവാൻ. അത് നമുക്ക് നാളെ നോക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് 4 ക്വസ്റ്റ്യൻസ് ഉണ്ടാവുള്ളൂ. ഹരേ കൃഷ്ണ. നോക്കാം നമുക്ക് ഏതൊക്കെയാ വായിക്കും. ഒരു ഭക്തന്റെയും ജ്ഞാനിയുടെയും കാമിയുടെയും തലം കാമിയുടെ തലം രാഗസ്തി. ഭക്തനും ജ്ഞാനിയും കർമ്മിയും അല്ലേ? ലക്ഷണങ്ങളല്ലേ ചോദിക്കുന്നേ? തലങ്ങൾ
ഉം? തലങ്ങൾ. ഏത് തലത്തിലാണ് അവര്? ഭക്തൻ ഏത് തലത്തിലാണ്? കൃഷ്ണൻ ഭക്തൻ ശുദ്ധസത്വത്തിൽ. തലം എന്ന് പറഞ്ഞാൽ അവർ ഏതിലാണ് സ്ഥിതി ചെയ്യുന്നത്? അപ്പൊ ശുദ്ധസത്വത്തിലാണ് ഭക്തൻ. അപ്പൊ കർമ്മി എങ്ങനെയാണ്? കാമി രാജസി. രാജസിക. അപ്പൊ ജ്ഞാനി സത്വവും. സത്വഗുണത്തിൽ. ഇതാണ് ഭക്തൻ എന്താണ്? ശുദ്ധസത്വം. അതാണ്. അടുത്ത ചോദ്യം. വാസുദേവനെ ആരാധിക്കുന്നവർ എങ്ങനെയുള്ളവരാണ്? എങ്ങനെയുള്ളവരാണ്? വിശുദ്ധ സത്വാവസ്ഥയിലുള്ളവർ. വിശുദ്ധ സത്വാവസ്ഥയിലുള്ള, അല്ലെങ്കിൽ വാസുദേവാവസ്ഥ. ഓക്കെ. അടുത്തത്. 3 ഗുണങ്ങളുടെ ഭക്ഷണം. ഭക്ഷണം സത്വഗുണം എങ്ങനെയാണ്? ദീർഘായുസ്സും നിലനിൽപ്പിന് തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വികരുടെ ഭക്ഷണം. ഇഷ്ടപ്പെടും. ഓക്കെ. രാജസിക ആൾക്കാർക്ക് എങ്ങനെയാ? ഗുണം കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. അതിന് ദുഃഖത്തിനും രോഗത്തിനും കാരണമാണ്. താമസ ഗുണം 3 മണിക്കൂറിന് മുൻപ് പാകം ചെയ്തത് സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അടുത്തത് ചോദ്യം എന്താണ്? ഗുണങ്ങളിലെ യജ്ഞം. സാത്വിക യജ്ഞം എങ്ങനെയായിരിക്കും? ഫലോദ്ദേശമില്ലാതെയും ശ്രദ്ധയോടുകൂടിയും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം സാത്വികം. രാജസിക യജ്ഞം ഫലത്തെ ഉദ്ദേശിച്ചുകൊണ്ടും ഗർവ് കാണിക്കാൻ വേണ്ടി, മറ്റുള്ളവർക്ക് സ്വന്തം പ്രയോജനത്തിന് എന്തെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയിട്ടായിരിക്കും അവർക്ക്. പിന്നെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക, പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട്. അടുത്തത് താമസം. വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യുന്ന യജ്ഞം തമോ ഗുണമുള്ളതാണ്. തമോ ഗുണത്തിലുള്ള യജ്ഞം ഇങ്ങനെ ആയിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് 3 രീതിയിലുള്ള. ഇപ്പൊ നമ്മൾ എന്താണ്? ഭക്ഷണം മനസ്സിലാക്കി, യജ്ഞം മനസ്സിലാക്കി. ഇനി നാളെ തപസ്സും ദാനവും, അതിനെ കുറിച്ചാണ് നമുക്ക് നാളെ മനസ്സിലാക്കുക. തപസ്സും ദാനവും നാളെ മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ. ഇത് മനസ്സിലായോ? ഇന്നത്തെ മനസ്സിലായോ?